الشيطان الرجيم أعوذ بالله من الشيطان الرجيم أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين قد خلت من قبلكم سنن فسيروا في الأرض فانظروا كيف كان عاقبة المكذبين قد خلت من قبلكم നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയിട്ടുണ്ട്. സുനന് എന്ന് പറഞ്ഞാൽ പല സംഭവങ്ങളെ പറ്റിയാ പറയുന്നത്. അമ്പിയാക്കളെ പല ചരിത്രങ്ങളും കഴിഞ്ഞു പോയിട്ടുണ്ട്. ആദം അലൈഹിസ്സലാം മുതൽ പിടിച്ചാൽ ഓരോ നബിമാരുടെ കാലത്തും എന്തെല്ലാം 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 സംഭവങ്ങളുണ്ട്, അതാ പറയുന്നത്. ഈ ഖലത് എന്ന് പറഞ്ഞാൽ ഖല യഖ്ലു എന്നാണല്ലോ ഫീല്. അസുലുൽ ഖുലുവി അതിൻ്റെ മസല തന്നെ എന്ത് ഖലാൻ്റെ ഹുലുവിൻ്റെ മാനന്താ അല്ല ഇൻഫിറാദ് തനിക്കുക എന്നാണ്. അതായത് ചുറ്റുപാട് ആടൊന്നുമില്ലാതെ കൊണ്ട് ഒറ്റക്ക ഖൽവത്തിന്. വൽ മക്കാനുൽ ഖാലി എന്ന് പറയും. ഇത് ഹുലുവിൽ നിന്നുള്ള വസ്ഫാണല്ല ഖാലി, മനസ്സിലാകുന്നില്ല. കത് ഖലച് എന്ന് പറഞ്ഞാൽ ഖല യഹ്ലു എന്നതിൻ്റെ വഹദ മുദക്കർ മുഅന്നസ് ഗായിബ്, അതായത് ഖലത് അല്ല ഖല യഹ്ലു ദഅ യദുഉ എന്ന് പറയുമ്പോൾ. അപ്പോൾ ഖുലുവ് എൻ്റെ മസ്തർ അത് ഖാലി എന്ന് ഉസ്ഫ് പറഞ്ഞ മക്കാൻ ഹുവൽ മുൻഫരിദു അമ്മൻ യസ്കുനു ഫീഹി, അതിൽ താമസിക്കാൻ ആളില്ലാതെ ഒഴിഞ്ഞു കിടക്കുന്ന ഭൂമിക്ക് എന്ത് പറയും? മക്കാനുൽ ഖാലി എന്ന് പറയും. നജാവുങ്ക ഖാലി എന്നല്ല മിഞ്ഞന്ത് പാടിയ ഒന്നും കിട്ടാതെ ഖാലിയായിട്ട് പരിക്കേക്ക് മടങ്ങൂല എന്ന് പാട്ടിൽ പറഞ്ഞു. ഇനി സുനനുൻ എന്ന് പറഞ്ഞാൽ എന്താ? വസ്സുനനു അൽ വഖായിഉ, പല സംഭവങ്ങൾ എന്നർത്ഥം. അപ്പം എന്തായി? ഐ കദ് മദത്ത് മിൻ ഖബ്ലി സമാനിക്കും, നിങ്ങളുടെ സമാനിന് മുമ്പ് കഴിഞ്ഞു പോയിട്ടുണ്ട്. വഖായിഉ കുറേ സംഭവങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. എങ്ങനത്തെ വഖായിഉ? സന്നഹല്ലാഹു തആല ഫിൽ ഉമമിൽ മുകദ്ദിബ, അമ്പിയാക്കളെയും ശറഈ കൊണ്ടും കളവാക്കിയ ഉമ്മത്തിമാരിൽ അല്ലാഹു തആല നടപ്പാക്കിയതാണ്. പലതുണ്ടല്ലോ, എന്നല്ലോ കല്ലിൻ്റെ മഴ പെയ്പ്പിച്ചാളുണ്ട്, പിന്നെ തീക്കാറ്റടിച്ചാളുണ്ട്, ആ അങ്ങനെ സൈഹത്ത് വന്നതുണ്ട്. അതാ അതെന്തിനാ? ഐ വളഹ തരീഖതൻ യസ്ലുഖുഹ അലാ വഫ്ഖിൽ ഹിക്മ, എന്നുവെച്ചാൽ അല്ലാഹ് നടപ്പിലാക്കി എന്ന് പറഞ്ഞാൽ എന്താ? വളഹ അതിനെ നിശ്ചയിച്ചു ആ സംഭവങ്ങളെ. എന്തിനാ? സുന്നത്തിന് തരീഖതൻ, ഒരു തരീക്കത്തായിട്ട്. ഏത് തരീക്കത്ത്? സൂഫി തരീക്കത്തല്ല. യസ്ലുഖുഹ ആ തരീഖൻ അല്ലാഹു തആല പ്രവേശിക്കുന്നത് അലാ വിഫ്ഖിൽ ഹിക്മത്ത് അനുസരിച്ചാണ്. ലോകത്ത് എന്ത് സംഭവങ്ങളുണ്ടെങ്കിലും അല്ലാഹു അറിയാതെയും അല്ലാഹുവിൻ്റെ ഇൽമോ ഹിക്മത്തോ ബന്ധപ്പെടാത്ത ഒരാറ്റ സംഭവങ്ങളും ഉണ്ടാവില്ല. അത് യാദൃശ്ചികമാണെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒന്നുമില്ല. അത് അലാ വിഫ്ഖിൽ ഹിക്മത്ത്. എന്നി പോയിന്ന് ഇപ്പം അല്ലാഹുവിന് നടപ്പിലാക്കുന്ന സുന്നത്ത് എന്ന് പറഞ്ഞാൽ ഏതാ? ഫർളല്ലേ. ഫൽമുറാദു ബി അന്നല്ലാഹ തആല ബി അന്ന ലില്ലാഹി തആല അല്ല ഫൽമുറാദു ബി സുനനില്ലാഹി തആല, അല്ലാഹുവിൻ്റെ സുനൻ കൊണ്ട് ഉദ്ദേശിക്കുന്ന മുആമലാത്തുല്ലാഹി ഫിൽ ഉമമിൽ മുകദ്ദിബാ, കളവാക്കിയ ഉമ്മത്തിൽ അല്ലാഹു തആല നടപ്പിൽ വരുത്തിയ ചില മുആമലാത്ത്. അതല്ല അള്ളാഹാനെ അറിയേണ്ട ഭാഗം പണ്ട് പത്ത് കാര്യമായിട്ടുണ്ട്. അള്ളാഹാനെ ദാത്തിനെ കുറിച്ച് അറിയുക, സിഫാത്തുകളെ കുറിച്ച് അറിയുക, അഫ്ആലുകളെ കുറിച്ച്, അസ്മാനെ കുറിച്ച് അറിയുക, പിന്നെ അവൻ്റെ അടിമകളിലുള്ള മുആമലത്ത്, ഖൈർ ചെയ്താൽക്ക് എന്ത് കൊടുക്കും, ഷെറു ചെയ്താൽക്ക് എന്ത് കൊടുക്കും, തൗബ ചെയ്താൽക്ക് എന്ത് കൊടുക്കും, അങ്ങനെ പറഞ്ഞിട്ടും അള്ളാഹുവിൻ്റെ ഒരു മുആമലാത്ത് പറഞ്ഞിട്ടുണ്ട്. ഹുവല്ലദീ യഖ്ബലു തൗബത അൻ ഇബാദീ വയഖ്ദു സദഖാതി. യാദൃശ്ചികം എന്തുണ്ടായാലും അള്ളാഹുവിൻ്റെ ഇൽമും ഇറാദത്തും ഇല്ലാതെ എന്തെങ്കിലും യാദൃശ്ചികം ഉണ്ടാകും ഇവിടെ. നമ്മൾ ഈ വ്യാഖ്യാനം കൊടുക്കുന്നില്ല യാദൃശ്ചികം. അതായത് മനുഷ്യൻ കാണുന്ന സബബുകൾ കാണാൻ യാദൃശ്ചികം ഒന്ന് പേര് കഴിയും. പക്ഷെ അള്ളാഹുവിൻ്റെ ഇൽമിനെ തൊട്ട് കഴിഞ്ഞാൽ അതാ എന്തുകൂടെ നടക്കുന്ന സംഭവം. അതാ എന്തെല്ലാണ്
അതാ മുആമലാത്ത് എന്ന് പറഞ്ഞില്ലേ, അവൻ്റെ അടിമകളോട് അവൻ കാട്ടുന്ന മുആമലാത്ത്. എന്തല്ലാന്ന് ബിൽ ഹലാക്കി, ഒന്ന് ഹലാക്കുണ്ടാകും, വലിസ്തിക്സ എന്ന് പറഞ്ഞാൽ വേരോടെ വറുത്തെറിയലുണ്ടാകും, ആരും വേണ്ട ഇസ്തിക്സാലും. അത് അസലിൽ തന്നെ, അതായത് ഒരു സാധനത്തിനെ പതിക്കാൻ വേണ്ടി അസലിലേക്ക് പോവുക എന്നർത്ഥം. ആ അപ്പം എന്താക്കും, കൊത്തിച്ചാടിയാൽ പിന്നെ കൊടുക്കും. അപ്പൊ അസലിലേക്ക് പോയാൽ വേരാന്ന്, ആ വേരെടുക്കും പിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങളെന്താക്കണം, അതൊക്കെ ഒന്ന് പഠിച്ച് മനസ്സിലാക്കണം എന്നാ പറഞ്ഞു. എന്നാലേ അള്ളാഹുവിന് മാമലാത്ത് തിരിയോ, പിന്നെ ഹൈർ ചെയ്യുന്നാക്ക് ഒരു പ്രേരണ ഉണ്ടാകും, ഷർട്ട് ചെയ്യുന്നാക്ക് എന്തുണ്ടാകും, ഇവിടെ പിന്നെ ഹലാക്കാം മതി. ഷർട്ട് ചെയ്യുന്ന ആളെ പറ്റിയാൽ കൂടുതൽ പറയുന്നു. അത് ഫസീറോ ഫിൽ അർളി, ഭൂമിയിൽ നിങ്ങൾ സഞ്ചരിക്കണമെന്നോ, ഇതൊക്കെ കാണാനും കേൾക്കാനും ചരിത്രങ്ങളൊക്കെയാണ്. അപ്പം എന്തിനാ സഞ്ചരിക്കാൻ പറയുന്നത്, ഐ ഇൻ ശക്കക്കത്തും ഫീദാലിക്ക്, അതിൽ വല്ല സംശയം ഉണ്ടെങ്കിൽ ഫസീറോ. അതിനാ ഈ ഫാ കൊടുത്തില്ലേ, ഫാ കടത്തിയപ്പോൾ മുമ്പുള്ള കലിമത്തുമായിട്ട് എന്തെങ്കിലും താല്ലുക്ക് വേണോ? അപ്പോൾ സുന്ന പല ഹലാക്കുകളും നടത്തി എന്ന കാരണത്തിനുണ്ട് ഇങ്ങനെ സഞ്ചരിക്കുന്നതിനാണ്. അപ്പോൾ അവിടെ കൂട്ടിക്കൊടുത്ത് ഇൻ ശക്കക്കത്തും, അതിൽ വല്ല സംശയവും ഉണ്ടെങ്കിൽ ഫസീർ പോയി കണ്ടിട്ടു. ആ അപ്പം വലൈസൽ മുറാദു ബിൽ മുസാഫറത്ത് ഫിൽ അർളി, എവിടെ മുസാഫറത്ത്, ഫസീറോ ഫിൽ അർളി, ഭൂമി സഞ്ചരിക്കുക എന്നല്ലേ. അതുകൊണ്ട് മുറാദില്ല സൈറൽ ലക്കതാം, കാലുകൊണ്ട് നടന്നിട്ട് പോകണോ ഞാൻ അർത്ഥമില്ല. ചരിത്രം പഠിച്ചാലും മതി. അലം ഞറോക്കം നഹലക്കിനാമിൻ കമലിഹിം, ആരാന്നത്. അതുപോലെ തന്നെ മുജാലസാത്തു സാലിഹീനാക്കെന്ന് പറഞ്ഞിട്ടില്ല, അരിയത്ത് പോയിരിക്കണോ എന്ന് അർത്ഥം പറഞ്ഞിട്ടില്ലല്ലോ. വസാലിമാവും അവരുടെ മുജാലസ് എന്തുണ്ടോ, മാനവീയമായ മുജാലസ് ഉണ്ടാവും, അവരുടെ ചരിത്രം പഠിക്കുക. അതുകൊണ്ട് പക്ഷെ എന്തോണോ അവർ താലീമോടുകൂടിയും അവർ ഹുസൂസിയാത്ത് അംഗീകരിക്കണം, അതപം പോണം. നിങ്ങൾ എന്നെ കൂടെ ഫലം ചെയ്യും, നിന്നോട് ഒരു ചരിത്രം പഠിച്ചിട്ടങ്ങ് പോയാലേ ആവില്ല. രണ്ടു മൂന്ന് ശർത്ത വെച്ചത്, ഒന്നിന്ന് അവരെ അവരുടെ അവരുടെ അള്ളാഹുത്താടത്തെ ഹുസൂസിയാത്ത ഒരു കമാലാത്തുണ്ടല്ലോ, ആ അതിനെപ്പറ്റി വിശ്വാസം വേണം. അതിനനുസരിച്ച് എന്താക്കണം, അവിടെ താലീം വേണം, അതപം പാലിക്കണം. നന്ദങ്ങൾ കിട്ടാണ്ട് മടങ്ങൂല. അപ്പം വലിൽ മക്സൂദ് തഅറുഫു അഹ്വാലിഹിം, നമ്മളെ ഫസീറു കൊണ്ടുള്ള ഉദ്ദേശം അവരുടെ അഹ്വാലുകളെ പറ്റി എന്താക്കുക, അടുത്തറിയുക. തഅറുഫു മാരിഫത്തിൻ്റെ ഒരു ഭാഗമുണ്ടല്ലോ, തഅറുഫു പഠിച്ചുകൊണ്ടിരിക്കുക. അക്സാമിൻ്റെ സേര എല്ലാവർക്കും കഴിയോ? എല്ലാവർക്കും യാത്ര ചെയ്യാൻ പൈസ ഉണ്ടാകുമോ? എല്ലാവർക്കും ആരോഗ്യം ഉണ്ടാകുമോ? ഇടം വരെ ഓടിയിട്ടെത്തുക, ആദ്യം സമൂഹത്തിൻ്റെ സംഭവങ്ങളൊക്കെ കാണാൻ എത്ര ആയിരം കിലോമീറ്റർ ഓടണം? ഓരോ സ്ഥലത്ത് അതാ പറഞ്ഞ സ്ഥലത്തൊക്കെ തന്നെ ചിലപ്പോൾ നമ്മളെ നാട്ടിലൊന്നും കണ്ടിട്ടില്ലാന്ന് വരാം. അതെ, ഹജ്ജിന് പോലും തടിയാലും വെഴിയാലും മുതലാലും എന്നല്ല പറഞ്ഞത്. അപ്പോൾ ഇവിടെ ചരിത്രം പഠിച്ചാൽ മതി. ആ അത് കിട്ടും, അത് വേറെ പറഞ്ഞിട്ടുണ്ടല്ലോ. കാരണം ഇത് ഇൻബാറിനാണ്, അപ്പോൾ തബ്ശീറിന് വേണ്ടി അതിൽ നിന്ന് കിട്ടുമല്ല. ലിയക്കൂന ലിൽ ആലമീന നദീറ എന്ന് പറഞ്ഞാൽ തങ്ങൾ ബഷീറു നദീറും അല്ലേ. യാ അയ്യുഹൽ മുദ്ദസ്സിറുക്കും ഫഅൻദിർ, തങ്ങൾ എണീച്ചിട്ട് എന്താക്ക്, ഇൻദാറാക്കുന്നു. തങ്ങൾ ഇൻദാറാക്കിയാൽ മാത്രം മതിയാ, ഇൻദാറായിരിക്കുന്ന കുറ്റവാളികൾക്കല്ലേ പേടിപ്പിച്ചറിയിക്കലി. അപ്പം അവിടെ ബഷീർ എന്ന് പറഞ്ഞാൽ ബിഷാരത്തിൻ്റെ അഹലുകാരല്ല എന്ന് ഒക്കത്തുണ്ടായത് ഉണ്ടാകാം. അബൂബക്കർ സിദ്ദീഖ് തങ്ങളെ പോലത്തെ പരിമിതമായ ആളുണ്ടാകാം, പക്ഷെ കൂടുതൽ രംഗത്തിറങ്ങുമ്പോൾ ഇന്താറാവുണ്ട്, കള്ളുകൂടിൻ്റെ അവിടെ, പിന്നെ ചൂതാട്ടമുണ്ട്, പലിശയുണ്ട്, മക്കളെ കുഴിച്ചുകൊണ്ടലുണ്ട്, പിന്നെന്തുണ്ട്, പരസ്പര അക്രമമുണ്ട്, സാമ്പത്തികമായി പറ്റിക്കലുണ്ട്, പിന്നെ ശിർക്കിയതാലും ഉണ്ട്. അപ്പൊ ഇന്ദാറിന്റെ മുൻഗണന ഉള്ളതുകൊണ്ടെന്താക്കി, ഫഅൻദിർ എന്ന് പറഞ്ഞു. അപ്പൊ കൂട്ടുന്ന ഫഅൻദിർ വബശ്ശിർ ലിയകൂന ലിൽ ആലമീന നദീറ, ആലമീന നദീറാകാൻ വേണ്ടി എന്ന് പറഞ്ഞു. നദീറാകുള്ളൂ ബഷീറും തന്നെയല്ലേ. അപ്പോൾ ഇവിടെ എന്താന്ന്, ഒരു തറഫ് പറഞ്ഞു, കുറ്റവാളികളായ ആളുകൾക്ക് ചരിത്രം കാണുമ്പോൾ ഇതൊക്കെ അല്ല ചെയ്തെങ്കിലോ എന്നൊരു പേടിയുണ്ടാവും. അപ്പം നിങ്ങൾ പറഞ്ഞൊക്കെ എന്നെ മറവശപ്പറുണ്ട്, ബദർ യുദ്ധം പഠിക്കാം. അപ്പം അള്ളാഹുനബി തവക്കുലാക്കി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ പോലെ കേട്ട്, ബഹ്റിൻ്റെ അക്കരയാണ് ഞങ്ങളെ വിളിക്കുന്നതെങ്കിൽ ഞങ്ങൾ ബലം തയ്യാറ് എന്നിട്ടല്ലേ ആ മറുപടി പറഞ്ഞത്. ആ അതുപോലെ ആയിക്കഴിഞ്ഞാൽ ബദർ പോലെ നമുക്ക് പഠിക്കാമല്ലോ.
എന്തിനാണ് കാണുന്നതിന്റെ അസറ് അക്വ അത് ശക്തി കൂടും പിന്നെ അസറിഷ്ടമായി കേൾക്കുന്ന അസറിനെ കാണാം ഒമാറായും കമസമയും അതൊരു പാട്ട് പാടുന്നില്ലേ കേട്ട പോലെ അല്ല കണ്ടാലും കണ്ടാൽ കുറച്ചും കൂടി ബോധ്യപ്പെടും അതുപോലെ കണ്ടറിയലേ കൊണ്ടറിയലെന്നൊന്നുമില്ലേ അവിടെ കൊള്ളലാന്ന് ഇവിടെ കൂടുതൽ കമാക്കീല അതാ ലൈസൽ ഖബറു കൽ മുആയന എന്നൊരു ഒരു പറച്ചിലുണ്ട് ലൈസൽ ഖബറു കൽ മുആയന കേട്ടിരുന്ന വാർത്തകൾ കണ്ടതുപോലെ അല്ലല്ലോ ഇതാണ് ഫമാ റാഇൻ കമൻ സമിആന്ന് എന്തിനല്ല ഷാഹിറും ബൈത്തിൽ എന്തിനാണ് ഇതേ അർത്ഥത്തിൽ കീല മറ്റൊന്നുണ്ട് തിൽക ആസാറുന തദുല്ലു അലൈന ഫന്ദുറു ബഅദന ഇലൽ ആസാരി ഇതൊക്കെയാണ് നമ്മുടെ ആസാറുകൾ തദുല്ലു അലൈന ഈ ആസാറുകൾ നമ്മളെ മേലിൽ അറിയിച്ചു തരുന്നു ഇത് ഏത് ഫീൽഡിലാക്കാം മുൻകഴിഞ്ഞ ചരിത്രത്തിലേക്കും ആക്കാം അള്ളാഹുവിലേക്കും ആക്കാം അള്ളാഹുവിൻ്റെ കലാമയ കമ്മട്ടയിലുണ്ട് അവലിയാക്കള് ഇതാ തിൽക്ക ആസാറിനകത്ത് സൂര്യനെ കാണുന്ന അവിടെ ഇതെല്ലാം പറഞ്ഞിട്ട് എന്താക്കും ആസാറിൽ കൂടി സ്ഥിതിലാല് ചെയ്ത് കണ്ടെത്തിലില്ലേ ഫന്നുറു ബഅദന അപ്പം നമ്മൾ ശേഷം എന്ന് പറഞ്ഞാൽ നമ്മൾ പോയതിന് ശേഷം ഇത് ആസാറിലേക്ക് നോക്കിക്കോളി ആസാർ കണ്ടാൽ എന്താക്കും അത് അന്നമൽ ദലാലത്ത് തദുല്ലു അലൈന അതുകൊണ്ട് ഫന്നുറു നിങ്ങൾ നോക്കണം എന്ന് പറഞ്ഞാൽ ബിൻ അദരിൽ ഐനി വൽ മുഷാഹദ രണ്ട് കണ്ണുണ്ട് മനുഷ്യനിക്ക് അതിലോ ബാഹ്യരായ കണ്ണിനെ പറ്റിയാണ് ഫന്നുറു ബിൻ അദരിൽ ഐനി എന്നുകൊണ്ട് കാണാൻ പോക്ക് വൽ മുഷാഹദ ഏതാണ് ബാത്തിനായ കണ്ണ് അപ്പൊ അതിലെ പണ്ടേം പറഞ്ഞ നമുക്ക് മനുഷ്യന്മാർക്ക് രണ്ട് കണ്ണ് വേണം ഒന്നുറു ഇലാ സമരിഹി ഇലാ അസ്മറ വയൻഹി ഒരു പഴം പഴുത്ത് നല്ല മുതൽമുള്ള ഇന്നലെ ചവച്ചോക്കുമ്പോൾ ചവർപ്പായിരുന്നു ആർക്കും വേണ്ട ഇന്ന് നോക്കുമ്പോൾ കറക്റ്റായിട്ട് പഞ്ചസാരി ഇട്ട് നല്ല പതിപ്പത്തിയിട്ടുണ്ട് നല്ല രുചികരമാക്കിയിട്ട് അപ്പോൾ നുറു ഇലാസമരി ഇലാസമറ അത് നോക്കണം നീ കണ്ണോട് നോക്കലല്ല അതിൻ്റെ ഉള്ളിലുള്ള ഒരു നഹനുണ്ട് അതാ നോക്കാൻ പറഞ്ഞത് അതാ കൈഫ കാന ആഖിബത്തുൽ മുകദ്ദിബീൻ മുർസലീങ്ങളെയും ഔലിയാക്കളെയും കളവാക്കിയ കൂട്ടർക്കുള്ള ആക്കിബത്ത് എന്താണ് എന്നൊന്ന് നോക്ക് എന്താണ് അല്ലാഹു തആല ചെയ്തത് ഹാദാ ഇത് ഇത് എന്നാണ് ഇഷാറത്ത് എടുത്തേക്ക ഇത് എന്ന് പറയുവാണെങ്കിൽ ഇഷാറത്തുൻ ഇലാ മാ സലഫ മുമ്പ് പറഞ്ഞതിലേക്കല്ല ഇഷാറത്താണ് ബയാനുൽ ലിന്നാസ് ജനങ്ങൾക്കുള്ള ബയാനാണ് ഒരു വ്യാഖ്യാനാണ് ബഹും ഏത് ജനങ്ങൾ ബഹുമുൽ മുഖദ്ദിബൂന കളവാക്കുന്ന ജനങ്ങൾക്കാണ് അവിടെ സൂചിപ്പിച്ചത് ഐ ഈലാഹുൻ ലിസൂഇ ആഖിബത്തിഹിം ഈലാഹ് എന്നർത്ഥം ബയാനിൻ്റെ വായന ലിന്നാസ് എന്താ ലിസൂഇ ആഖിബത്തി മാഹും അലൈഹി മിനൽ തക്ദീബ് കളവാക്കലിനാൽ അവർ എന്തുമലാണോ കഴിച്ചു കൂട്ടിയത് അതിൻ്റെ മോശമായ ആഖിബത്തിലേക്കാണ് അത് വിരൽ ചൂണ്ടിയത് ലിന്നാസ് ഈ ബയാൻ എന്ന് പറഞ്ഞാൽ എന്താ വൽ ബയാനു ഇഹുവദ് ദലാലത്തു അലൽ ഹഖി ഹഖിൻ്റെ മേൽ അറിയിച്ചു കൊടുക്കേണ്ടാണ് ബയാൻ അല്ലേ പക്ഷെ എന്തുകൊണ്ട് ബി ഇസാലത്തി മാഫിഹി മിന ശുബ്ഹ അതിൽ വല്ല കൺഫ്യൂഷൻ ഉണ്ടല്ലോ ശുബ്ഹാത്ത് അതുണ്ടെങ്കിൽ നീക്കിയിട്ടാവണം എന്നാലേ ബയാൻ എന്നെ പറ്റി പറയുള്ളൂ അപ്പം വെറും അറിയിച്ചു കൊടുക്കലിനാക്കാണ് ഹസ്സൈ ഒരു സംഗതി അറിയിച്ചു കൊടുത്താൽ എന്താക്കി ഹിദായത്ത് ദലാലത്ത് എന്നൊക്കെ പറയാം പക്ഷെ ഭയാനാകണമെങ്കിൽ അത് നല്ല ശുഭഹത്തുണ്ടെങ്കിൽ ഒക്കെ നീക്കിയിട്ട് പറഞ്ഞു കൊടുക്കും എന്താ അടിച്ചാണ് ഇതെല്ലാം മുഖല്ലഫിങ്ങൾക്ക് അറിയുന്നില്ലേ ഒരു സംഗതിയിൽ എന്തെല്ലാം ശുഭഹത്തെല്ലാം എന്തെല്ലാം സംശയങ്ങൾ വരാം എന്തെല്ലാം ചോദ്യങ്ങൾ വരാം അതൊക്കെ തീർത്തിട്ട് നിങ്ങൾ പറഞ്ഞു കൊടുക്കലല്ലേ വഹുദൻ മാത്രമല്ല ഭയാനിൻ്റെ പുറമെ ഹുദയുമാണ് അസിയാദത്തു ബസീറത്തിൻ ബസീറത്തിൻ്റെ സിയാദത്തും അതിലുണ്ട് അപ്പോൾ ആദ്യത്തെ എന്തായി ആമ്മൈ ബയാനുൽ ലിന്നാസ് ഹുദാ എന്നുള്ളത് ബഹുമുഖ്തസുൻ ബിദ്ദലാലത്തി വല്ലർഷാദില തരീഖ് ദീനിൽ ഖവീമി വസ്റാത്തുൽ മുസ്തഖീം ചൊവ്വായ തരീഖിലേക്ക് ദീനിലേക്കും സിറാത്തുൽ മുസ്തഖീമിലേക്കും അറിയിച്ച് ഇർഷാദാക്കലുകൊണ്ട് മുഖ്തസാണ് ഹുദാ എന്ന് പറയുള്ളൂ അപ്പോൾ ഹുദാ എന്ന് പറയുമ്പം ബയാനിനെക്കാൾ പിന്നെ അഹസ്സായി മൗഇദത്തുണ്ട് മൂന്നാമത്തത്
മൗനതന വഹുവൽ കലാമുല്ലദി യുഫീദു സജ്ദ അമ്മാ ലാ യംബഗി ഫിദ്ദീൻ. ദീനിൽ പാടില്ലാത്ത കാര്യങ്ങളെ തൊട്ട് തടുക്കലിനെ ഫായിദ വെക്കുന്ന കലാമിനാണ് മൗഇളത്ത് എന്ന് പറയുന്നത്. അത് അരുത് എന്ന് പറഞ്ഞിട്ട് പറയണ്ടല്ലോ. ദീനിൽ അരുത് എന്ന് പറയാവുന്ന കാര്യങ്ങളുണ്ടല്ലോ, അവിടത്തേക്കാണ് മൗഇളത്ത്. ആർക്ക്? ലിൽ മുത്തഖീങ്ങൾക്ക്. അപ്പോൾ എത്രയും മൂന്ന് കാര്യം അതിലടങ്ങി. ഒന്ന് നാസിന് ഭജാനാണ്, അതിനകത്ത് ഒരു ശുബഹയും ബാക്കിയില്ല. പിന്നെ ഹുദ ഉണ്ട്, ആർക്ക്? അത് ഖാസായ ആളുകൾക്കാണ്. മൂന്നാമത് മൗഇളത്താണ്. അവിടെ ഉണ്ടാക്കി മുത്തഖീൻ എന്ന് പറഞ്ഞാൽ അയിലക്കും, മുത്തഖീനോടല്ലേ പറയുന്നു. ഇനി ലിൽ വൽ ഇൽഹാറു ലിൽ ഈദാനി ബി ഇല്ലത്തിൽ ഹുക്മി. ഏതാ ഈദാനി? ഹാദാ ബയാനുൽ ലിന്നാസി ബഹുദ മൗഇളത്തും ലക്കുന്ന് പറഞ്ഞാൽ പോലെ മുത്തഖീനാന്ന് അവിടെ വാഹിതാക്കേണ്ട ആവശ്യമില്ലല്ല. മുത്തഖീൻ എടുത്തു പറഞ്ഞാൽ അതിന് അദ്ദേഹം ലക്കും നാക്കിന് മുമ്പ് പറയേണ്ട പറഞ്ഞല്ലോ. അപ്പോൾ വല്ലിദഹാറു എന്ന് പറഞ്ഞാൽ മുത്തഖീൻ എന്ന് ആ വസ്ഫിന് ഇൽഹാറാക്കിയത് മുമ്പേ പണ്ടുണ്ട്. ഒരു ഹുക്കുമിന് ശേഷം ഒരു ഇത് പറഞ്ഞാൽ ഹുക്കുമ വായിച്ചു കഴിഞ്ഞാൽ ബന്ധമുണ്ട്. പണ്ടേ പറയണ്ടല്ല. അപ്പോൾ വയസ്സന്മാർക്ക് അസേല കൊടുക്കും, ദൂരത്ത് കൊണ്ടാകാതെ ഭക്ഷണം കൊടുക്കും. അപ്പം ഭക്ഷണം കൊണ്ട് എന്നുള്ളതാണ് ഹുക്കുമ്. ഇത് ജമ്മു ജാമിയ ഇവിടെ ഇപ്പം ഇപ്പോൾ ഓതുന്നത്. അതിൻ്റെ കൂടെ എന്താക്കി ഒരു ഇത് പറഞ്ഞു, ആ ദൂരത്ത് പോകുന്ന ആൾ റിസ്ക് പറഞ്ഞു. അപ്പോൾ എന്തിനാ അവർക്ക് നേരത്തെ കൊടുക്കുന്നതെന്ന് ചോദിച്ചാൽ ദൂരത്ത് പോകേണ്ടത് കൊണ്ട് ഉണ്ട്. എന്നതുപോലെ ഈ ഹുദയും മൗഇളത്തും ആയിരിക്കട്ടെ മുത്തഖീങ്ങൾക്കേ കിട്ടുള്ളൂ എന്നാ പറയുന്നത്. കേട്ട് തള്ളിക്കളയുന്നതൊക്കെ കൊണ്ട് ഒരു വലിയ ഫായിദയൊന്നും ഉണ്ടാവില്ല. അതവൽ ഇൽഹാർ ഏതാ ലിൽ മുത്തഖീന ലഖും എന്നതിന് പകരം മുത്തഖീൻ എന്ന് വസ്പെടുത്ത് പറഞ്ഞു എന്തിരുന്നു തീരെ ഉൾക്കൊള്ളുന്നില്ല എന്ന് എനിക്കിപ്പോ തോന്നുന്നു. അത് ലിൽ ഈദാനി ഇല്ലത്തിൽ ഹുക്മി, ഹുക്മിന്റെ കാരണം വെളിവാക്കലെന്നുണ്ട്. കാരണം ഫഇന്ന മദാര കൗനിഹി ഹുദൻ വ മൗഇലതൻ. അതാ ഈ കാര്യം ഹുദയും ആകും മൗഇലത്തുമാകും എന്ന് പറഞ്ഞത് ഇന്നമാഹുവാൽ തഖ്വാഹും, അവർ തഖ്വയാണ് അത് കാരണമാക്കുന്നത്. ഇപ്പൊ തഖ്വയുള്ള ആളുകൾക്ക് മാത്രമേ ഹുദയും കിട്ടുള്ളൂ. വാലം അന്നൽ ഉമ്മൽ മാദിയത്തെ ഖാലഫുൽ അംബിയ വർസുല, മുൻകഴിഞ്ഞ ഉമ്മത്തിമാർ അംബിയാക്കളെയും റുസുലിങ്ങളെയും എന്താക്കി നേരെ മുഖാലഫത്ത ചെയ്തത്. എന്താണ് അതിന്? ലിൽ ഹിർസ് അല ദുന്യ, ദുന്യാവിൻ്റെ മേൽ വെറിയുണ്ടോണ്ട്. വ തലബി ലദ്ദാത്തിഹ, ദുന്യാവിന് ലദ്ദത്ത് തേടാനും. അപ്പം സുമ്മം കുറന്നു, അവരെല്ലാം കാലം കഴിഞ്ഞു പോയി. വലം ഞെബക്കമീൻ ദുന്യാഹും അസറും, അവർ ദുന്യാവ് സമ്പാദിച്ച അസറൊന്നുമില്ല, എല്ലാം അന്നത്തരം ഒഴുക്കിക്കളഞ്ഞു, എല്ലാം കത്തിച്ചു കളഞ്ഞു, എല്ലാം ഭൂമിയിലഴിച്ചു. അവർ തേടി നടന്ന കാര്യമല്ലേ, ലദ്ദാത്തെല്ലാം പോയി, വീടുമില്ല വരിയുമില്ല. വ ബഖിയ അലൈഹിമുൽ ലഅന ഫി ദുന്യ, ദുന്യാവിൽ ലഅനത്ത് ബാക്കി. വൽ ഇഖാബ ഫിൽ ആഖിറത്തിൽ ഇഖാബും ബാക്കി. ഇതാണ് ഒട്ടാകെ കിട്ടിയത്. അതുകൊണ്ട് ഫറഖബല്ലാഹു തആല ഉമ്മത്ത് സയ്യിദന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഉമ്മത്തിന് അല്ലാഹു അന്നത്തെ തർഗീബ് ആക്കിയാണ് അത്തരം സംഭവം വരാൻ നിൽക്കണ്ട പറഞ്ഞു കേട്ടവന്. അപ്പൊ കണ്ടതിൽ നിന്നും കേട്ടതിൽ നിന്നും പാഠം ഉൾക്കൊള്ളുക, കൊണ്ടറിയാൻ നിൽക്കണ്ട. ആ ഏത് ഉമ്മത്തിന്? അൽ മുസദ്ദിഖീന. അതിലെ ഉമ്മത്ത് പറയുന്ന ഉമ്മത്ത് ദൈവത്തിൻ്റെ ഉമ്മത്ത് ആമ്മ, ലോകത്തുള്ള സകല ചരാചരങ്ങൾ ദൈവത്തിൻ്റെ ഉമ്മത്താണ്. പക്ഷെ അതിൽ വിശ്വസിക്കുന്ന ആളുകൾക്ക് എന്താക്കും? ഇജാബത്തിൻ്റെ ഉമ്മത്ത് എന്ന് പറഞ്ഞു. ദൈവത്തിൻ്റെ ഉമ്മത്തുണ്ടെങ്കിൽ ഒറ്റ കാഫിറുടെ ബാക്കി ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ടാണ് എന്താക്കാൽ മുസദ്ദിഖീന എന്ന് മുപ്പത് കൈത് കൊടുത്തിട്ടതാണ് ഇജാബത്തിൻ്റെ ഉമ്മത്തിന്. എന്തിന്? ഫീ തഅമ്മുലി അഹ്വാലി ഹാഉലായിൽ മാലീൻ, മുമ്പ് കഴിഞ്ഞു പോയ കൂട്ടക്കാരുടെ അഹ്വാലി തഅമ്മുലി ചെയ്ത് ചിന്തിക്കുക. അപ്പൊ ലിയസീറ ദാലിക, അതാകും ദാഇയല്ലഹും ലില്ലിനാബ, അല്ലാഹുവിനെ കൊള്ള അടുക്കുവാൻ അവർ പ്രേരിപ്പിക്കുന്നതായി മാറും. വൽ ഇഹ്റാദി, ഇഹ്റാദിനും അത് അവഗണിക്കാനും അത് കാരണമാകും. ഇതിനെ തൊട്ട് അനിൽ ഇഖ്തിറാരി ബിൽ ഹുദൂലിൽ ഫാനിയ, നശ്വരമായ ഹല്ലുകളെ കൊണ്ട് ചതിയപ്പെട്ടു പോണ്ട. വൽ ലദ്ദാത്തിൽ ഹാബിത, താണതരത്തിലുള്ള ലദ്ദാത്തു, അതിനെ തൊട്ടെന്താകണം? അല്പം മാറി നിൽക്കാൻ, അതുകൊണ്ടും ചതിയപ്പെട്ടു പോകലിനെ തൊട്ട് മാറി നിൽക്കാനുമുള്ള പ്രേരണയായി മാറും. അതുകൊണ്ടാണ് അതെല്ലാം ഒന്ന് പഠിക്കണം, ചരിത്രങ്ങളൊക്കെ ഒന്ന് വായിക്കണം എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം.
മുഅ്മിനോടൊപ്പമോ കാഫിറിനോടൊപ്പമോ ദുന്യാവ് ആർക്കും ബാക്കിയാവൂല. വൈൻ ഫൽ മുഅ്മിനു യബ്ഖാലഹു ബഅദ മൗതിഹി. പക്ഷെ മുഅ്മിനൊരു വ്യത്യാസമുണ്ട്, മരിച്ചതിൻ്റെ ശേഷം അവൻ്റെ ബാക്കിയാകും. അസ്സനാഉൽ ജമീൽ ഫി ദുന്യാ, ദുന്യാവിൽ നല്ല സ്തുതി. ആ അയാൾ ഇന്നതായിരുന്നു, ഇന്നതായിരുന്നു, ഇന്നായിരുന്നു. ഇതുപോലെ കളവ് വന്നിട്ടില്ലെങ്കിൽ സംഘടനാ പൈസ എന്താക്കും? കളവെല്ലാം പറയുമോ? എന്നോടൊരാളെ പോലീസ് പറയാൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞത് എന്താന്ന്, ഞാൻ നേരെ പറഞ്ഞാൽ എന്താകും? ഗീമത്ത് പറഞ്ഞോളൂ. കളവ് പറഞ്ഞാൽ കളവ് പറഞ്ഞോളാം. അപ്പം ഗീമത്തും പറയുന്നില്ല, കളവും പറയുന്നില്ല. പരലോകത്ത് ഒക്കുബ നല്ല ഇത് സവാബുൻ ജസീലും അവർക്കുണ്ട്. ഇതാണ് ദുന്യാവ് ബാക്കിയാവില്ല, അത് മുഅ്മിനായാലും കാഫിറായാലും. പക്ഷെ മുഅ്മിൻ എന്താ വ്യത്യാസം? അവർക്ക് ദുന്യാവിൽ സമനാഉൽ ജമീലുണ്ട്, പരലോകത്ത് ആയിരിക്കും മുഅ്മിന്. ആ പരലോകത്ത് സവാബും ജസീലും ഉണ്ട്. വൽ കാഫിറു ബിഖിലാഫി, കാഫിറിന് ഇവിടെയാണ് മാറ്റം. അതുകൊണ്ട് ഫല്ലായിക്കോ അഞ്ഞജിത്തഹിദ ഫീമാ ഹുവ ഖൈറും വഅബ്ഖാ, ഏറ്റവും ഖൈറായതും എപ്പോഴും ശേഷിക്കുന്നതുമായ ഒരു കാര്യത്തിൽ നമുക്ക് അധ്വാനിക്കലാണ് അനുയോജ്യം. വലാ യൻറ ഇലാ സഖാരിഫി ദുന്യാ, ദുന്യാവിൻ്റെ ആഡംബരങ്ങളിലേക്ക് നോക്കാതിരിക്കലാണ് അഭികാമ്യം. ഇനി സുമ്മ ഫീ ഹാദാ, ഇനി യാത്ര എന്തുണ്ട്? ഒന്നുണ്ട് തസ്ലിയത്തുൻ ലിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളെ ഒന്ന് സമാധാനിപ്പിക്കലുണ്ട്. എന്തുകൊണ്ട്? ദുന്യാവ് എന്ന് പറഞ്ഞാൽ എന്താകും? ഏറും കൊത്തും മുറിയും എല്ലാം പലതും അനുഭവിക്കേണ്ടതാണ്. അത് നൈമിഷ്യമായിട്ട് പോയി, ഇതിൻ്റെ കൂലി എല്ലാം കെട്ടി കിടക്കുന്നുണ്ട്. അതിനാ എന്തിനെ ഫീ മാസാബഹു നഗ്മ ഉഹദിൻ, ഉഹദിൻ്റെ ദിവസം കുറച്ച് ബുദ്ധിമുട്ട് സംഭവിച്ചല്ലേ, ആ അതിനവർ സമാധാനിപ്പിക്കലുണ്ട്. എന്തുകൊണ്ട്? വൈന്നൽ കുഫാറ വൈന്നാലോ മിനൽ മുഅ്മിനീൻ, കുഫ്ഫാറുകളായ അബു സുഫിയാനല്ലേ ആട്, അതിൻ്റെ നേതൃത്വത്തിൽ കുഫ്ഫാറുകൾക്ക് മുഅ്മിനീങ്ങളെ വക്കൽ നിന്ന് ചിലത് നേടിയിട്ടുണ്ട്. എന്നാൽ മുഅ്മിനീങ്ങളെ പരാജയപ്പെടുത്തലാണല്ലോ ഉണ്ടായത്, അത് നേടി. ബാലന്നയിൽ, ബാലൻസ് കുറച്ച് അല്ലാണ്ട് ഒന്നും കിട്ടുന്നില്ല. അതെന്തിനാ? അലി ഹിക്കുമത്ത് നിക്കലത്തുവും, അള്ളാഹുവിൻ്റെ ഒരു ഹിക്കുമത്തുണ്ട്, അത് അതിനെ തേടിയിട്ടുണ്ട്. കുറച്ച് പരാജയം വേണമെന്നുള്ളതാണ്. ആ ഫൽ ആക്കിബത്തു നിൽമത്ത്, മുഅ്മിനീങ്ങൾക്കാണ് ആക്കിബത്തുണ്ടായത്. ആ അവന് തൽക്കാലം സമാധാനിപ്പിക്കൽ. വലക്കത് സബക്കത് കലിമത്തു, അത് നമ്മളാറ്റിൻ്റെ ബാക്കിയല്ല, അതും ഇതിന് ഇസ്തിദ്ലാലാണ്. വലക്കത് സബക്കത് കലിമത്തുനാ ലി ഇബാദിനൽ മുർസലീൻ, ഇന്നഹും ലഹുമുൽ മൻസൂറൂൻ വഇന്ന ജുന്ദനാ ലഹുമുൽ ഗാലിബൂൻ. എന്നാ സഫത്തിലുള്ളത്? നമ്മുടെ കലിമത്ത് സാബിക്കായി എന്ന് വെച്ചാൽ അള്ളാഹുവിൻ്റെ തീരുമാനം സാബിക്കായി. ആർക്ക്? നമ്മുടെ മുർസലീങ്ങളായ അടിമകൾക്ക്. എന്താണ് ആ സാബിക്കായ കലിമത്ത്? ഇന്നഹും, തീർച്ചയായും അവർ. ലഹും എന്നുള്ളത് തഹ്കീദാണ്, ലാമ്. ഹും എന്ന ദമീരിലെ ലാ തഹ്കീദാണ്, എന്നല്ലാണ്ട് ലഹും ജറിഞ്ഞറഫല്ലത്. തഹ്കീദാകുമ്പോൾ ഹുമിൻ്റെ ഏതാബന്ധാരിക്കും റഫ് തന്നെയാണ്, അല്ലെ? ബഷീർ സദ. അതേ അവസരത്തിൽ ജറിൻ്റെ ലാമാണെങ്കിൽ ലഹും എന്നുള്ളത് അവിടെ ജറ് കാണൂലെങ്കിലും ദമീരല്ലേ, ജറിൻ്റെ മഹലിലായിരിക്കും. ഇന്നഹും അവിടെ എന്നെയാണ് നസീബിൻ്റെ മഹലിലുള്ളത്. ഇന്ന് നെഹ്വ് തെറ്റുമ്പം പറഞ്ഞു, ഞാനിങ്ങനെ തട്ടിക്കൂട്ടി ഒപ്പിക്കുന്നില്ല. ഇന്നഹുമിൻ്റെ അവിടെ ഒരു ഹോമില്ലേപ്പാ, ഇന്ന കടന്നുകൊണ്ട് ഹും എന്നത് മൻസൂബാന്ന്. പക്ഷേ അത് ലമീർ എന്താണ്, മബിനിയായ കാരണത്താൽ നസുമൊന്നും കാണൂല മഹല്ലി. അതായത് അവിടെ മബിനിയ അല്ലാത്ത മറ്റൊരു ഇസ്മ വെച്ചാൽ ബൾബ് കത്തു, ഇതാവ നസുബ്. അപ്പോൾ ഈ ഫീസടിച്ചു പോയാൽ ബൾബിട്ട കത്തൂല, പക്ഷെ കരണ്ടാടുണ്ട് അവിടെ നല്ലൊരു ഇടുകയാണെങ്കിൽ എന്താക്കും? കത്തൂ. ലഹുമോൻ്റെ അവിടെ ലാമ് തഹ്കീദിൻ്റെ ലാമം, ഇന്നഹും ലഹും അവർക്ക് നത്തം വെച്ചാൽ പറ്റൂല. ലഹും തീർച്ചയായും അവർ, ലാബുദു മാതബുദൂന എന്ന് പറഞ്ഞാൽ എന്തായി? നിങ്ങൾ ആരാധിക്കുന്ന ഞാൻ ആരാധിച്ചോളാം. തീർച്ചയായും അള്ളഹാനെ കൊണ്ട് മടക്കപ്പെടൂല എന്നായി.
അവർ മൻസൂരിങ്ങളാണ്, സഹായിക്കപ്പെടുന്നവരാണ് തീർച്ചയായും എന്നുള്ള കലിമത്ത് പണ്ടേ സ്ഥാപിച്ചിട്ടുണ്ട്. വൈനജുന്ദന, നമ്മുടെ ജുണ്ട്, അല്ലാഹുവിന്റെ ദീനിന്റെ സൈന്യം. ലഹും, അവിടെ എങ്ങനെ ലഹും? തഹ്കീദാണ്. ലഹുമുൽ ഗാലിബൂൻ, അവർ തന്നെയാണ് മികക്കുന്നവർ എന്നാണ് അല്ലാഹുവിന്റെ പണ്ടേയുള്ള തീരുമാനം. അപ്പൊ ഇപ്പം ദേശം പരാജയം വന്നതോ, അതിലൊരു ഹിക്കുമത്തും എന്നതാണ്. ആദ്യം പറഞ്ഞ വാക്കുമ്പോൾ ചെറിയൊരു തെറ്റുപറ്റി എന്നുള്ളതാണ്. അവിടെ അസഹാബിമാർ കുറ്റക്കാരല്ല, ഒന്നിക്ക് സഹുവാകാം, അല്ലെങ്കിൽ ഇജ്തിഹാദിലുള്ള പഴവാകാം. എന്താ വെച്ചാൽ യുദ്ധമെല്ലാം കഴിഞ്ഞാല് മറ്റൊരു ഓടിച്ച് മക്കത്തേക്ക് എത്തി, ഇവിടെ ഗനീമത്ത് കൂട്ടുന്നു, ഇനി എന്ത് യുദ്ധം? ആ ഇജ്തിഹാദാണ് ഒന്ന്. ഇജ്തിഹാദിൽ പേച്ചാനുണ്ടല്ലോ ഒരു കൂലി. ഒരു കൂലി കിട്ടുന്നതോടൊപ്പം അതാതിന്റെ അനന്തര ഫലം സംഭവിക്കേണ്ടി വന്നു. പണ്ട് കുട്ടിയങ്ങളുടെ പുലർക്ക് പറഞ്ഞു, പൊന്നിന്റെ സൂചി കൊണ്ട് കുത്തിയാലും വേദ നിൽക്കില്ലോ. പൊന്നിന്റെ സൂചി കൊണ്ട് കുത്തിയാലും വേദ നിൽക്കുമല്ലോ, കുത്തിയ സൂചി പൊന്നാണ്. അതും അള്ളാഹുന്റെ കരീമത്ത് കണ്ടാ, സാബിക്കായ കരീമത്ത്. മറ്റൊരു കരീമത്ത് നോക്ക്, ഭൂമി എന്റെ സാലിഹീങ്ങളായ ഇബാദുകളാണ് അനന്തരമെടുക്കുക എന്നുള്ള കരീമത്തും. ഇനി അബന്ധവിക്കും എല്ലാ വിഷയത്തിലും എന്തായി മോമിനികളെ ജയിക്കുന്ന മോമിനികൾ ഒരു പരാജയം പറ്റില്ല എന്ന് കണ്ട എന്താകും അത്? പിന്നെ ഒരു രുചിവായി മാറിയിട്ടുണ്ടാകും. ഒരിക്കലും തോറ്റു കൊടുക്കാൻ ഞാൻ അതാ വലോകാനത്തിൽ കലബത്തു കൊല്ലമറത്തിൽ, എല്ലാ തവണയും വിജയം മോമിനീങ്ങൾക്ക് മാത്രമായിരുന്നുവെങ്കിൽ ലസാറൽ ഈമാനു ദറൂറിയൻ, ഈമാനു ദറൂറിയായി മാറും, ഇഖ്തിയാരിയാവൂല. അപ്പൊ തോൽവിയും വിജയവും ഇങ്ങനെ മാറി മാറി വരും. അൽഹർബു സിജാലൻ എന്ന് പറയുന്നില്ലേ, അബു ആരാടുന്ന് ഹിറക്കൽ ചോദിച്ചു ചോദിച്ചു, നിങ്ങളുടെ ഇടയ്ക്ക് യുദ്ധമുണ്ടാകാറുണ്ടോ? ഉണ്ട്. ആരാ ജയിക്കരുതെന്ന് വെച്ചു. ചിലപ്പോൾ അവർ ജയിക്കും, ചിലപ്പോൾ നമ്മൾ ജയിക്കും. ആ എന്താന്ന് ബക്കറ്റാണെന്ന് പറഞ്ഞില്ലേ, എന്താ ബക്കറ്റ്? രണ്ട് ബക്കറ്റ് ഇട്ട് വെള്ളം കയറുമ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഒരു ബക്കറ്റ് ഖാലിയാണ്. ഇങ്ങനെ വലിച്ചു കയറ്റുമ്പോൾ വെള്ളം ഉണ്ടാവും, അത് താണിട്ട് വെള്ളം കിട്ടുമ്പോൾ മറ്റേതാ ഇരിക്കുക. വൽഹർബ് സിജാലും എന്നത് മാതിരി ഒരു തവണ ഓർ വിജയിച്ചാൽ മറ്റേ തവണ നമ്മൾ വിജയിക്കും. അത് അബാഹുബ ഖിലാഫ് മാ തഖ്ത ലീഹിൽ ഹിക്കുമത്തുൽ ഇലാഹിയ, ഇലാഹിയായ ഹിക്കുമത്ത് തേടുന്ന ഒരു കാര്യത്തിനെതിരായി പോകും. ഈമാൻ ദറൂറിയാകാൻ പാടില്ല. അതുകൊണ്ട് ഫഅല ലാഖലി അൻ യുഫവ്വില അൽ അംറ ഇലല്ലാഹി തആല, സകല കാര്യങ്ങളും അല്ലാഹുവിലേക്ക് തഫ്വീദാക്കലാണ് ഒരു ബുദ്ധിമാൻ ചെയ്യേണ്ട പണി. എന്നിട്ടോ വയാത്തബിറ ബി ഐനിൽ ബസീറ, ബസീറത്തിൻ്റെ കണ്ണുകൊണ്ട് പിടിക്കണം. ഫിൽ ഉമൂരിൽ ഖഫിയ്യത്തി വൽ ജലിയ, രഹസ്യമായ കാര്യമായാലും ശരി പരസ്യമായ കാര്യമായാലും ശരി എന്തുവേണം? ബസീറത്തോടുകൂടിയാണ് ചിന്തിക്കേണ്ടത്. അതിനെന്താന്ന്? വഫാത്തബിറു യാ ഉലിൽ അബ്സാർ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതാ ബസീറത്തുടയവരെ വിളിച്ചിട്ടാണ് ഫാത്തബിറു. ബസീറത്തില്ലാത്താകുന്നുണ്ടാവില്ല, ഏത്തിബാർ എന്നുണ്ടാവില്ല. ഏത്തിബാർ എന്ന് പറഞ്ഞാൽ ഉള്ളതിൽ നിന്ന് ഇല്ലാത്തതിലേക്ക് ചാടലാണ്. അബറ എന്ന് ശരിക്കും പറഞ്ഞാൽ രണ്ട് പള്ളക്ക് രണ്ട് തൂണ് വെച്ചിട്ട് ഇവിടുന്ന് എന്താക്കാം, പാലം കെട്ടിയപ്പുറം കിടക്കലാണ്. അപ്പോൾ ഇവിടെ ഒരു തറഫുണ്ട്, മറ്റേ അപ്പുറം തറഫുണ്ട്. ഈ തറഫിൽ നിന്ന് മറ്റേ തറഫിലേക്ക് പോക്ക് എങ്ങനെയാണ്? ഒന്നിക്ക് മഹസൂസായ സാധനത്തിൽ നിന്ന് മാക്കൂലിലേക്ക് വിട്ടെടുക്കും. ഒരു മാക്കൂലായ സാധനം തിരിയുന്നേ ഇല്ല. മഹസൂസായ ഒരു ഉദാഹരണം ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ എന്താക്കുക, അതിൽ കൂടെ ഒറ്റച്ചാട്ടം തിരിഞ്ഞു പോയിരുന്നു. നമ്മുടെ ടാങ്ങിൽ നിന്ന് വെള്ളം വന്നുകൊണ്ടപ്പോൾ ഞാൻ കാണിച്ചു വിട്ടു, അതുകൊണ്ട് അലാമോചിതയില്ലെന്നോ. ടാങ്കിൽ നിന്ന് അലാമോചിതയില്ലെന്നോ ആർക്കും ചിന്തിച്ചു കിട്ടുന്നില്ല. ഞാൻ പറഞ്ഞു മോചോദനെ അള്ളാഹിൽ ഹസറാക്കിയില്ലേ, അല്ലേ? ലാ മോചോദ ഇല്ലല്ല എന്ന് പറഞ്ഞാൽ എന്താണ്? ബുജോദിനെ അള്ളാഹിൽ ഹസറാക്കി, ലാ വയലിട്ടിട്ട് ഹസറാക്കി. ഇപ്പം എത്രയോ മോജൂദ് കാണുന്നുണ്ട്. അപ്പം ഹസർ പൊളിഞ്ഞ ആ എന്തുകൊണ്ട്? ഒരു കൊല്ലിയായ കായതയാണ് വെള്ളം താഴോട്ടേ ഒഴുകുള്ളൂ. അതൊരു ഹക്കീക്കത്താണ്. വെള്ളം താണ നിലത്തെ നീരോടൊന്ന് പണ്ട് വലിയ കോപ്പി എത്തി പിടിച്ചതാ, ഇറക്കമുള്ള സ്ഥലത്തേക്കേ വെള്ളം ഓടുകയുള്ളൂ. ഇതോ ഇറക്കമുള്ള സ്ഥലത്ത് നിന്ന് കയറിയിട്ട് ബിൽഡിങ്ങിൻ്റെ മുകളിൽ കയറി, ടാങ്കിൻ്റെ മുകളിൽ കയറി ഇങ്ങനെ വീതി കൊടുക്കരുത്. അപ്പം എന്തായാലും താണ നിലത്തെ നീരോടൂ എന്ന് പറഞ്ഞ കായത ഒളിഞ്ഞില്ലേ,
പൊളിഞ്ഞില്ലേ? എന്തുകൊണ്ട് പൊളിഞ്ഞു? അതിന്റെ അസലനുസരിച്ച് വെള്ളത്തിന്റെ നീക്കം എന്തേലോ താഴോട്ടേ ഉള്ളു. ഇതെന്താ മോട്ടർ വെച്ചിട്ട് ഫോഴ്സ് ചെയ്തിട്ട് വലിച്ച് കയറ്റിയിട്ട് വീട്ടതാണ്. ആ മോട്ടറിന്റെ പവർ പറഞ്ഞാൽ വെള്ളം പേടിക്കൊന്നിരിക്കും നിൽക്കുന്നുണ്ടോ? കയറാണ്ട് പറ്റ വന്നാണെങ്കിൽ താഴോട്ടേക്കന്നെ പോകും. അപ്പൊ ടാങ്കിന്റെ മുകളിൽ വെള്ളം വീണു എന്നുള്ള എന്തല്ല, താഴെ നിലത്തെ നീരോടു എന്നതിനെതിരല്ല. അപ്പൊ ലാ മോജൂദ ഇല്ലെന്നാക്കി എതിരല്ല ഇത്, ഈ കാണുന്ന കഴിഞ്ഞാത്തിന്റെ വുജൂദ്. എന്തുകൊണ്ട്? മോജൂദായ ഓന് കയറ്റി കൊടുത്തതാണ്. അപ്പൊ അയാള് പറഞ്ഞ് കക്കിടിപ്പുറത്തോ റോഷങ്ങൾ വിലയിത്തി പാരി വെക്കുന്ന ഇപ്പം മുതലായി. അപ്പൊ അവിടെ ഞങ്ങൾ തിരിഞ്ഞിരുന്നു ഷാൻ ബിലേത്തി ബാരിഫിക്കിനെ കണ്ടതിന് കാണാത്തതിലേക്ക്, കണ്ടതിന് കാണാത്തിലേക്ക്, മഹസൂദിന് മയക്കൂരിയിലേക്ക് ഇങ്ങനെ പോണം. സാലിഹുൻ എന്റെ സാലിഹിങ്ങളായ ഇബാദ അതിനെ അനന്തരമാക്കാന്ന് പറഞ്ഞാൽ ആ താമസിക്കുന്ന ആലിമീങ്ങളെല്ലാം തൂത്തു വാരിട്ട് എന്താക്കും? മോമിനിങ്ങൾക്ക് അല്ലാഹു തന്നെ കൊടുക്കും. അത് ലാസ്റ്റ് യുദ്ധം അവസാനിച്ചിട്ട് തീർന്നങ്ങനല്ലേ? ഇപ്പൊ മക്ക ഫത്വഹോടുകൂടി ആയിരിക്കും കിട്ടിയത്. അതെ, ആത്മസാനത്തിന്റെ സംഭവത്തിന് ശേഷം അതാ വകാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുക്സിറു അൻ യഖൂല യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. ഇനി നവനി ആത്തിലേക്ക് കടക്കാം. ഇനി ബാക്കി ഈ ഫാത്തമിറു ജാവലിൽ അബ്സാൻ അതിൽപ്പെട്ട അല്ലത് ولا تهنوا ولا تحزنوا وانتم الاعلون ان كنتم مؤمنين നമ്മൾ ഹുദുദത്തിലേക്ക് തന്നെ പോകുന്നത്. ولا تهنوا വഹൻ വഹൻ എന്ന വഹന യഹിനുന്റെ നഹിയാണ് ഇത്. ولا تهنوا നിങ്ങൾ എന്താ ബലഹീനന്മാരാകണ്ട. ഇത് വഹൻ എന്ന എന്താ ളഅഫ്? അല തളഅഫു അനിൽ ജിഹാദ്, ജിഹാദിനെ തൊട്ട് നിങ്ങൾ ബലഹീനന്മാരാവണ്ട. എന്തുകൊണ്ടാണ്? ബിമാ അസാബക്കും മിനൽ ജറാഹി യൗമ ഉഹദിൻ, ഉഹദിന്റെ ദിവസത്തിൽ കുറച്ച് മുറിവും മറ്റും അപകടങ്ങളൊക്കെ പറ്റിയത്. ആ കാരണത്താൽ ജിഹാദിനെ തൊട്ട് നിങ്ങൾ ബലഹീനൻ ആവണ്ട. പിന്നെ വലാ തഹസനോ, നിങ്ങൾ ദുഃഖിക്കുകയും വേണ്ട. ഇതിന് അലാമൻ കുത്തില മിങ്കും, നിങ്ങളിൽ നിന്ന് കൊല്ലപ്പെട്ട 70 മഹാന്മാരാ ശുഹദാക്കളുണ്ടായില്ലേ, ആ അവരെ കാര്യം ദുഃഖിക്കുകയും വേണ്ട. അത് വഹിയ സീഗത്തു നഹിയിൻ, ഇത് നഹിയിന്റെ സീഗയാണ്. ഏത്? വലാ തഹിനു വലാ തഹസനു. അത് വറദ, എന്തിനാ പറയുന്നത്? ലി തസ്കീൻ, മനുഷ്യന്റെ കൽബിനെ സമാധാനിപ്പിക്കുന്നുണ്ട്. ദുഃഖിക്കല്ലേ, ബേജാറാക്കല്ലേ, ആ വ തസ്ബീർ, ക്ഷമ ഉണ്ടാക്കാനും സബർ ഉണ്ടാക്കാൻ. എന്നല്ലാണ്ട് ലൻ നഹിയു അനിൽ ഹുസ്നി, ദുഃഖിക്കാൻ പാടില്ല എന്നർത്ഥത്തിനല്ല. മോനൊന്നും ബേജാറാണ്ടേ എന്ന് പറഞ്ഞത് അതിന്റെ നിരോധമല്ല ശരിക്കും പറഞ്ഞാല്, അത് സമാധാനിപ്പിക്കുന്ന വാക്കാണ്. അത് ആ അത് രണ്ടിനും ഇല്ലത്തായിട്ടെന്താന്തുമുല്ലൗന നിങ്ങൾ മോമിനീങ്ങളാകുന്ന പക്ഷെ നിങ്ങൾ തന്നെയാണ് ഉന്നതന്മാർ. അന്തും അന്തും മരിഫല്ലേ, അൽ അയലോന എന്താക്കി മുബത്തതയും അൽ അയലോന ഖബറിൽ അലിഫിലാം എടുക്കുകയും ചെയ്യും. അപ്പൊ ഒരുപാരിക്ക് നിങ്ങൾക്ക് മാത്രമാണ് കിട്ടും ഹസർ. അപ്പൊ നിങ്ങൾ തന്നെയാണ് ആര്? അയലൗന, ഏറ്റവും ഉന്നതന്മാര്. അയലാന്റെ ജമ്മ് എപ്പോഴെന്ന്? പക്ഷെ ഇൻകുന്തും മുഅ്മിനീൻ, മുഅ്മിനീങ്ങളാണെങ്കിൽ നിങ്ങൾ തന്നെയാണ് ഉന്നതന്മാര്. അപ്പം വൽ ജവാബ് മഹദൂഫുൻ, ഇൻകുന്തും മുഅ്മിനീനാന്റെ ജവാബ് വരണം. പക്ഷെ നമുക്ക് കിട്ടിയ അന്തുമുൽ അയലോനെ നിന്ന് കിട്ടൂത്. ഇൻകുന്തും മുഅ്മിനീന അന്തുമുൽ അയലോന ദല്ല അലൈഹിൽ മദ്കൂർ, ആ കളയപ്പെട്ട ജവാബിന്റെ മേൽ അറിയിക്കുന്നത് ആ തൊട്ട മുമ്പുള്ള മദക്കൂറ് അന്തുമുൽ അയലവന എന്ന കരിങ്ങി. അപ്പൊ ജവാബ് പിന്തുണന്ന് ചെറുത്തുണ്ടാകും. മൂന്നിനും കൂടിയാണ്. അതെ, വലാ തഹനു വലാ തഹസനു അന്തുമുൽ അയലവ. ഇനി എന്തുകൊണ്ടാണ് എത്തി? ഫൈന മസ് വൽ ഹാലു, എത്തരത്തിൽ ഹാല്? ഏതാ ഹാല്? വാന്തും എന്ന വാവ് ഹാലാണെന്ന് കാണിക്കാൻ ആ ജുംല. നിങ്ങൾ മോമിനീങ്ങളാകുന്ന അവസ്ഥയിൽ നിങ്ങളാണ് ഏറ്റവും ഉന്നതന്മാർ. അന്നക്കും വൽ ഹാല, അന്നക്കും അൽ ഹാലൗന അൽ ഗാലിബൂൻ,
ഖാലിബീങ്ങളും ഉന്നതന്മാരും നിങ്ങളാണ്. ദൂനാദുംബിക്കും അതുമെല്ലാം എന്തോ നീ അതും കയറാത്തൊരു തോന്നൽ തോന്നുന്നുണ്ട്. അത് നിങ്ങളെ കയറായിക്കാന്ന് എന്നെ തളർത്തുന്നു. ഇന്നൊരാളെ വിളിച്ച് നിങ്ങൾക്ക് എന്തല്ലോ ക്ഷീണം കെട്ടണല്ല, പറ ദർശനൊന്നും കാണുന്നില്ല, അവൻ ദർശി കാണൂലല്ല, ദർശ ക്ഷണിക്കാനുള്ള നിങ്ങൾ വിളിച്ചിട്ട് പറയുന്നത് ചുണുണ്ടായിക്കൊണ്ട് ദർശ ദർശൻ്റെ കയ്ക്ക് പോകും. ഫൈന്ന മസീദ അംരിഹിം, ഈ ശത്രുക്കളുടെ കാര്യത്തിൻ്റെ ചെന്നുചേരൽ ഇല്ല ദിമാർ ഹലാക്കിലേക്ക് എന്തുകൊണ്ടല്ലേ അന്നൽ ബാത്തില കാന സഹൂക്കാന്ന് ഇന്നൽ ബാത്തില കാന സഹൂക്ക മന്ത്രിക്കാൻ ഇറങ്ങിയായത്തല്ലേ ചട്ടി വയ്ക്കാൻ വേണ്ടിയിട്ട് അല്ലേ ഇസ്ലാമേ ഓരോരുത്തർ ഓഹരി വെച്ചെടുക്കുന്നത് ഓരോ ആയത്തുകൾ. അതാ ഇൻകുന്തും മുഅ്മിനീന ഫലാ തഹനു വലാ തഹ്സനു, അതാണ് ഫഇന്നൽ ഈമാന യൂജിബു ഖുവ്വത്തൽ ഖൽബി, ശരീരത്തിൻ്റെല്ലേ മുറിവേറ്റിന് കൽബിനൊന്നും ബാധിച്ചിട്ടില്ല, ഈമാന് കൽബിൻ്റെ ഖുവ്വത്തിനെ ഉണ്ടാക്കി തീർക്കും. വസ്സിഖത ബിസുന്നില്ല, അല്ലാഹുവിൻ്റെ പ്രവർത്തനങ്ങളെ കൊണ്ടുള്ള സിഖത്ത് ഉണ്ടാക്കി തീർക്കും, അല്ലാഹു ബദ്ദൊന്നും ചെയ്യില്ല. വക്കില്ലത്തിൽ മുബാലാത്തി ബി അദാഇഹി, ശത്രുക്കളെ കൊണ്ടുവന്നില്ല നമുക്ക് വലിയൊരു ഒരു കൂസലൊന്നും ഉണ്ടാവില്ല. ഇതെല്ലാം ഈമാനിൻ്റെ ഫലങ്ങളാണ്. അതിനാണ് ഇൻകുന്തു മുഅ്മിനീന എന്ന് ചെയ്തു കൊടുത്തത്. അപ്പോൾ മുഅ്മിനീങ്ങളാണെങ്കിൽ നിങ്ങൾക്ക് എന്തില്ല, വഹനില്ല, ഹുസ്നും ഇല്ല, ഉന്നതിയുണ്ട്. ഇനി പോട്ട്, ഇനിയും ഹുജൂരത്തിലേക്കാണ് പോകുന്നത്. ും നിങ്ങൾക്ക് ബാധിച്ചിട്ടുണ്ട് മുറിവ്, മറുവശത്തിനും മുറിവ് ബാധിച്ചിട്ടുണ്ടല്ലോ. ആ അപ്പുറത്തും ഉണ്ടാവുമല്ലോ, ഒരു ഭാഗത്ത് വളരെ സുഖം എന്ന് പറയാൻ പറ്റില്ലല്ലോ. അതാ ഇം തം എം സസ്കും ഐ യുസുബുക്കും കറുഹൻ ജറാഹത്ത് മുറിവ്, അപ്പൊ അത് മസ്സൽ കൗമ, അപ്പൊ കൗമിനും ബാധിച്ചിട്ടുണ്ടല്ലോ. ഏതാക്കുമ്പോൾ അൽ കുഫാറിന് ബി ബദരി ബദറിൽ മറുവശത്തിന് കാർഹൻ മുറിവ്, മിസ്ലുഹു നിങ്ങൾക്കുള്ളത് പോലെ തന്നെ. ഹൈസു ഖതല മുസ്ലിമൂന മിനൽ കാഫിറീന ബി ബദറിൻ സബഈന, മുസ്ലിമീങ്ങൾ കുഫാറുകളിൽ നിന്ന് ബദറിലത്തായി 70 അടക്കുന്നു. ഇപ്പോൾ 70 ഹുദൈലി നേരത്തായി, ഇപ്പത്തൊന്ന് 70 പോയി. വാസിറോ സബഈന 70 അറസ്റ്റും ചെയ്ത്. ആ അപ്പൊ വൽമാന ഇന്നാലൂ മിങ്കും യൗമ ഉഹദിൻ, ഉഹദിൻ്റെ ദിവസം ശത്രുക്കൾ വിജയിച്ചെങ്കിലും ഫഖദ് നിംതും മിൻഹും ഖബ്ലഹു യൗമ ബദറിൻ, ബദറിൻ്റെ ദിവസത്തിൽ നിങ്ങൾ എന്താക്കിയിട്ടുണ്ട്, വിജയിച്ചിട്ടുണ്ടല്ലോ. ഇതാണ് ചുരുക്കസാരം. എന്നിട്ടോ സുമ്മലം യുദ്ഹിഫു ദാലിക ഖുലൂബഹും, അപ്പം ബദറിൽ തോറ്റു എന്ന് പറഞ്ഞിട്ട് ഓർക്ക് വീരം ചുരുങ്ങിയിട്ടുണ്ടാ? ആ അപ്പൊ ഉഹദിൽ തോറ്റു എന്ന് നിങ്ങളെ വീരം ചുരുങ്ങാൻ പാടില്ല. എന്തോ ഉൾക്കൊള്ളാത്ത മറ്റൊന്ന് വലം നിസബ്ബിതുഹും അൻ മുവാഅത് മുആവദതികും ബിൽ ഖിതാൽ, ഖിതാലുമായി അവർ വീണ്ടും വരണ തൊട്ടിട്ട് ഓർ അടക്കിയിരുത്തിയിട്ടില്ലല്ലോ, ഒന്നും ചെയ്തിട്ടില്ല, പിന്തിരിഞ്ഞിട്ടില്ല. അപ്പൊ നിങ്ങൾ എന്തിനാ പിന്നെ പിന്തിരിയാൻ നിൽക്കുന്നു? അപ്പൊ ഫാൻതും അപ്പൊ ആവാതിരിക്കാൻ നിങ്ങളാണ് അവകാശപ്പെട്ടവർ, നിങ്ങൾക്ക് അല്ലുണ്ട്. ഫൈനക്കും തർദൂന മിനല്ലാഹി മാലാ ജർജൂൻ, അവർ ആഗ്രഹിക്കാത്ത കാര്യങ്ങൾ നിങ്ങൾക്ക് അല്ലാണ്ട് വെക്കുന്ന ആഗ്രഹിക്കാം. എന്താ പറച്ചില്, ഈ ഞംസസ്കും കറുഹൻ ഫക്കത് മസ്തൽ കാമ കറുഹൻ മിസ്ലുഹു. എന്നിട്ട് പറയുന്ന ഈ യുദ്ധത്തിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഒരു കൂട്ടർ ജയിക്കും പിന്നെ മറ്റുള്ളവർ. അത് വത്തിൽക്കൽ അയ്യാമു നുദാവിലുഹ ബൈനന്നാസ്, ആ നാളുകൾ ഏതാ നാള്? ഇഷാറത്തുൻ ഇലൽ അയ്യാമിൽ ജാരിയ, മുമ്പ് കഴിഞ്ഞു പോയ നാളുണ്ടല്ലോ. അത് ഫീമാ ബൈനൽ ഉമമിൽ മാദിയത്തി വൽ ആതിയത്തി കാഫത്തൻ, മുൻകഴിഞ്ഞു പോയ ഉമ്മത്തിലാവട്ടെ വരാനുള്ള ഉമ്മത്തിലാവട്ടെ, അതാണ് അയ്യാമ് വൽ മുറാദു ബി ഹൗകാതുൽ ലഫരി വൽ ഗലബ, വിജയത്തിൻ്റെയും ലഫറിൻ്റെയും ഔക്കാത്തുകൾ, അതാണ് ഏത് അയ്യാം. അത് നുദാവിലുഹ, ഈ അയ്യാമി നമ്മൾ എന്താക്കും, കൈമാറ്റം ചെയ്യും. ഒരു കൂട്ടർക്ക് തവണ കൊടുത്താൽ അടുത്ത തവണ ഇപ്പുറത്തേക്ക്. ബൈനന്നാസ് ഐ നുസദ്ദിഫുഹ ബൈനഹും, അവരുടെ ഇടയിൽ നമ്മൾ എന്താക്കും, അതിനെ കൈകാര്യം ചെയ്യും. നുദീലു ലിഹാവുലായി താറത്തൻ ബലിഹാവുലായി ഉഹറ, ഒരു കൂട്ടർക്ക് എന്താക്കും നമ്മൾ കൊടുക്കും, മറ്റൊരവസരത്തിൽ മറ്റേ കൊടുക്കും. അപ്പൊ ഉഹറാന്ന് താറത്തൻ ഉഹറാന്ന്. വൽ മുദാവലത്ത് എന്ന് പറഞ്ഞാൽ എന്താ, നക്കലു ശൈഇ മിൻ വാഹിദിൻ ഇലാ വാഹിദിൻ, ഏതാ മുദാവലത്ത്? നുദാവിലുഹാന്റെ വസ്ത്രം എടുത്ത്
ഒരു സാധനം ഒരാളെ കയ്യിൽ നിന്ന് മറ്റേയാളിലേക്ക് നീക്കം ചെയ്യുക. ഇന്നത്തെ ഭരണം പോലെ തന്നെ വക്കാലോ തദാബലത്തുഹുൽ ഐദി എന്ന് പറയും. കൈകൾ അദ്ദേഹത്തിനെ കൈമാറ്റം ചെയ്തു എന്നാൽ മയ്യത്തെല്ലാം കൊണ്ട് പോകുമ്പോൾ എന്താ കുറേ പിടിച്ചിട്ട് ചെലവഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകും. ഐ അനാക്കലത്തുഹു, ഒരാൾ മാറി മാറി പിടിച്ചു കൊടുത്തു എന്ന് പറഞ്ഞു. ചുരുക്കത്തിൽ പറയാ, വൽമുറാദു അന്നഹു തആല യുതാറത യുസദ്ദിദുൽ മിഹനത അലൽ കുഫാർ. അല്ലാഹു സുബ്ഹാനഹു വതആല പരീക്ഷണങ്ങളെയും പ്രയാസങ്ങളെയും കുഫാറിൻ്റെ മേലെന്താക്കും, ഒരവസരത്തെ ശക്തിപ്പെടുത്തും. ഉദാഹരണം ബദർ. അപ്പോൾ ഉഖറ മറ്റൊരവസരത്തിൽ അല്ലെ മോമിനീകൾക്ക് ശക്തിപ്പെടുത്തും. അതാണ് വലവ് അന്നഹു ലവ് ശദ്ദത്തൽ മിഹനത്ത് അലൽ കുഫാർ ഫീ ജമീഇൽ ലവ്കാത്ത്, സകല സമയത്തും കുഫാറിന് പരീക്ഷണങ്ങൾ ശക്തിപ്പെടുത്തിയാൽ വാസാലഹാനിൽ മോമിനീ ഫീ ജമീഇൽ ലവ്കാത്ത്, മോമിനീകളെ തൊട്ട് എല്ലാ അവസരത്തിലും മിഹനത്ത് ദൂരീകരിക്കുകയും ചെയ്യുകയാണെങ്കിൽ ല ഹസൽ ഇൽമുൽ ളറൂറിയു വൽ ഇൽത്തിറാറിയ. നേരത്തെ പറഞ്ഞില്ലേ ഇൽമ ഈമാന ളറൂറിയല്ല, നമുക്കെന്താക്കണം ഇഷ്ടിയാരിയായി മുക്കല്ലഫിൻ്റെ പണിയായിട്ട് വരണം. എന്തുകൊണ്ട് ബി അന്നൽ ഈമാന ഹഖുൻ വമാസിവാഹു ബാത്തിലുൻ എന്നുള്ള ളറൂറിയായിട്ട് മാറിക്കളയും. ഈമാൻ ഹക്കും മാസിബാഹു ബാത്തിലുമാണ് എന്ന് ആ ഈമാന് ളറൂറിയായി മാറിക്കളയും. ളറൂറിയാകാൻ പാടില്ല, അത് കണ്ട് മനസ്സിലാക്കിയിട്ട് ഇവൻ ഇഷ്ടിയാരിയായി വിശ്വസിക്കേണ്ട സംഗതിയാണ്. അവിടല്ലേ മരിക്കാൻ കിടക്കുന്ന അവസരം മലായിക്കത്തിനെ കാണും, മലായിക്ക അദാബിനും നരകത്തിനെല്ലാം കാണുമ്പോൾ ഞാൻ വിശ്വസിച്ചാണെന്ന് പറഞ്ഞാൽ പറ്റൂലല്ലോ, അത് ളറൂറിയായി മാറിയില്ലേ. വലൗകാന കദാലിക്ക, ളറൂറിയായി മാറിക്കഴിഞ്ഞാൽ ല ബത്തല തക്ലീഫ് പോയില്ലേ, വസ്തബാബ് വല്ലിക്കാബും പോയി. ഫലിഹാദൽ മഅന, ഈ കാരണത്താൽ താറത്തൻ യുസന്നിത്തുല്ലാഹുൽ മിഹനത അലാ അഹ്ലിൽ ഈമാൻ, ഈമാനിൻ്റെ അഹലുകാർക്ക് ചില പരീക്ഷണങ്ങൾ അള്ളാഹുത്തിൽ ഏൽപ്പിക്കും. ബഹുറ അലാഹ്നിൽ കുഫർ, മറ്റൊരവസരത്തിലോ കുഫറിൻ്റെ ആളുകാർക്കും ഏൽപ്പിക്കും. ഇനി അതിൻ്റെ ഓരോ ഹിക്കുമത്തിൽ എടുക്കുകയാണ്. മുഅ്മിനീങ്ങൾക്ക് എന്തുകൊണ്ട് ലേശം പരാജയം വന്നു എന്നതിൻ്റെ ഹിക്കുമത്താണ്. വലിയാലമല്ലാഹുൽ ലദീന ആമനു, അള്ളാഹു സുബ്ഹാനഹു വതആല വിശ്വാസികളെ അറിയാൻ വേണ്ടി അള്ളാഹ് നേരത്തെ അറിഞ്ഞൂടെ. അപ്പൊ അല്ലദീന ആമനു മഫ്ഊലാണ്, യഅലമാന്റെ ഫായിലാണ് അല്ലാഹു. അല്ലദീന ആമനു വസ്ഫല്ലേ, അല്ലാഹുക്ക് അല്ലദീന ആമനു വസ്ഫൂറില്ലല്ലോ. വലിയാലമല്ലാഹു, അല്ലാഹു തആല അറിയാൻ വേണ്ടി ആര, അല്ലദീന ആമനു മുഅ്മിനീങ്ങളെ. അപ്പൊ അല്ലാഹ് അറിഞ്ഞൂടെ. അതിന് പറയുന്ന അതുഫുൻ അലാ ഇല്ലത്തിൻ മഹദൂഫത്തിൻ, മുമ്പ് കളയപ്പെട്ട ഒരു ഇല്ലത്തുണ്ട്. ഇത് വതിൽക്കല്ലയ്യാമു നുദാബിലുഹ ബൈനന്നാസി, ഇല്ലത്ത് പറഞ്ഞിട്ടില്ല. അതാ ആ നുദാബിലുഹ ബൈനക്കും ലിയക്കൂന മിനൽ മസാലിഹി കൈത്ത വക്കൈത്ത, അതാ കളയപ്പെട്ടത്. എന്നാലോ ആ അയ്യാമിനെ കൈമാറ്റം ചെയ്യുന്ന ഒരിക്കൽ ഒരാൾക്ക് ഒരുക എ കൊടുത്താൽ മറ്റൊരു ബിക്ക് കൊടുക്കും. അതെന്തിനാണ്? മസലഹത്തിനാൽ പലതും പലതും ഇവിടെ ഉണ്ടായിത്തീരാൻ എന്നാണ് അതിൻ്റെ കളയപ്പെട്ട ജവാബ്. അല്ല ഇല്ലത്ത്, ആ ഇല്ലത്തിൻ്റെ മോൾ അത്രമാണ് വലിയ ആലം. അപ്പം രണ്ടാമത്തെ ഇല്ലത്തെ അതാ വലിയ ആലം അല്ലാഹു ലദീന ആമനു. അപ്പം ഇൽമ യതഅല്ലഖു ബിഹിൽ ജസാ, ജസാ ബന്ധപ്പെടുന്ന രീതിയിലുള്ള ഇൽമെന്ന്. അന്നാണ്ട് അസലിയ ഇൽമിൽ അറിയിട്ടല്ല, ഈ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ട് അള്ളാഹുവിൻ്റെ ആ ജസാ, അതും അല്ലാഹ് അറിയും. പക്ഷെ അവിടെ നടപ്പിൽ വന്നിട്ട് കണ്ടേ. ഇനി മൂന്നാമത്തെ ഒരു കാരണമാണ് വലിയ വയത്തഹിദ മിൻകും ഷുഹദ, നിങ്ങളെ കൂട്ടത്തിന് കുറച്ച് ഷുഹദാക്കളെ ഉണ്ടാക്കി വെക്കണം. ദജമ്മു ഷഹീദിൻ ഐ വയുക്രിമ നാസം മിൻകും ബിഷഹദ, നിങ്ങളെ കൂട്ടത്തിൽപ്പെട്ട ചിലർക്ക് എന്താ ഷഹാദത്ത് കൊണ്ടുള്ള ഒരു വിജയം ഉണ്ടാക്കി കൊടുക്കണം. നബിമാർ സദ്ദീഖുകൾ ഷുഹദാ സാലി നാല് വർത്തമല്ലേ, അപ്പൊ ഷുഹദാക്കളാകുന്ന ഒരു പദവി നിങ്ങളുടെ കൂട്ടത്തിൽ ഉണ്ടാവണം. ആരാന്ന് ഇവിടെ ഇവിടെ സംഭവത്തിൽ ബഹും ഷുഹദാ ഉഹദാ, വേറെ ഷുഹദാക്കളുണ്ട് നമ്മുടെ സംഭവത്തിൽ. അപ്പൊ മൂന്ന് കാരണങ്ങളുണ്ട് ഇങ്ങനെ ആകാൻ. ഒന്ന് മസലഹത്തിനാൽ ഇന്ന ഇന്നെല്ലാം ഉണ്ടാവണം, അതാണ് നേരത്തെ പറഞ്ഞത്. അല്ലാത്ത പക്ഷം എന്തായി മാറും? ഈ മാൻ ലറൂറിയായി മാറിക്കളയും. ലറൂറിയായി മാറിക്കഴിഞ്ഞാൽ തക്ലീഫ് പോയിക്കളയും. തക്ലീഫ് പോയി കഴിഞ്ഞാൽ പിന്നെ എന്തായി? ദീനിൻ്റെ ഹിക്മത്ത് ഒളിഞ്ഞു പോകും. രണ്ടാമത്തത് ആർക്കെല്ലാം ജസാവ് കൊടുക്കണമെന്ന ഇൽമാൻ. മൂന്ന് ഷുഹദാക്കൾ ഉണ്ടാക്കരുത്. എന്നിട്ട് പറയുന്നു വല്ലാഹു ലാ യുഹിബ്ബുൽ ളാലിമീൻ, ളാലിമീങ്ങൾ അള്ളാഹു തആല ഇഷ്ടപ്പെടൂല.
അത് യുബിഖിലു അത് നേരെ നിന്ദ പറയും ലാ യുഹിബ്ബുന യുബിഖിലു അല്ലദീന യുളമീറൂന ഖിലാഫ മാ യുളഹിറൂൻ അവർ വെളിപ്പെടുത്തുന്ന ഒന്നിനെതിരായിക്കൊണ്ട് കൽബിൽ മറച്ചു വെക്കുന്നു. വെളിപ്പെടുത്തുന്ന ഒന്ന് വേറെ, കൽബിൽ മറച്ചു വെച്ചത് വേറെ. ഒന്ന് അതാകാം അല്ലാലിമീനെ ഉദ്ദേശിക്കുന്നു, ഇല്ലെങ്കിലോ അവിൽ കാഫിരീന എന്ന് മൊത്തത്തിൽ പറയുകയും ചെയ്യാം. രണ്ട് തഫ്സീർ, മറ്റേത് മുനാഫിക്കിലേക്ക് വെക്കുന്നു. ഏത് യുളമീറൂന ഖിലാഫ മാ യുളഹിറൂന, വെളിപ്പെടുത്തുന്നതിൻ്റെ വിപരീതമായി മറച്ചു വെക്കുന്ന ഒന്ന് എന്ന് പറയുമ്പോൾ എന്തായി? മുനാഫിക്കിൻ്റെ ലക്ഷണമാണ്. അല്ലെങ്കിൽ ആ കാഫിരീങ്ങളെയാക്കാം. വഫീഹി തംബീഹുൻ, അതിലൊരു ഉണർത്തലുണ്ട്. ഇത് അല്ലാഹുവിൻ്റെ മഹബ്ബത്ത് ദാലിമീങ്ങൾക്ക് നഷ്ടപ്പെട്ടു എന്നല്ലേ, അപ്പോൾ പരാജിതരാകും എന്ന സൂചന അതിലുണ്ടല്ലോ. അതാണ് തംബീഹുൻ അല അന്നഹു തആല ലാ യൻസുറുൽ കാഫിരീന അലൽ ഹഖീഖ, യഥാർത്ഥത്തിൽ കുഫാറിനെ നസർ ചെയ്തിട്ടില്ല എന്നാണ് കാണുമ്പോൾ അതാ തോന്നുന്നു. ഹഖീഖത്തിൽ കുഫാറിനെ അല്ലാഹ് സാധിച്ചിട്ടില്ല എന്നാണ്. വൈന്നമാ യഗ്ലിബുഹും അഹ്യാനൻ, അതാ ചിലപ്പോൾ എന്താക്കും, യുഗല്ലിബുഹും അവരെ വിജയികളാക്കിയത് ഇസ്തിദ്റാജല്ലഹും അവരെ കുടുക്കി വലിക്കലാണ്. ഒന്ന് മറുവശം കുടുക്കി വലിക്കൽ മോമിനീങ്ങൾക്ക്, ഒബിത്തില അല്ലിൽ മോമിനീൻ മോമിനീങ്ങളെ പരീക്ഷിക്കൽ. അതെ അതെ. ഇനി മറ്റൊരു ഇല്ലത്ത് വലയുമഹിസല്ലാഹു അല്ലദീന ആമനു, അതാ അല്ലദീന ആമനു മഫ്ഊല്, വലയുമഹിസ അല്ലാഹു ഫാഇലി, വലയുമഹിസല്ലാഹു അല്ലദീന ആമനു, മുഅ്മിനീങ്ങളായവർ അല്ലാഹു തആല ശുദ്ധീകരിക്കണം. ഈ പൊന്നെല്ലാം ശുദ്ധീകരിക്കാൻ നമ്മുടെ ആകെ തീക്കത്തിടില്ല. ആ ഒരു പൊന്നോ ആവരണം കൊണ്ടു പോയിട്ട് തട്ടാനെടുത്ത് കൊടുത്താൽ ആദ്യം ഇങ്ങനെ മങ്ങി തീക്കത്തെ വിടും. ഒന്ന് തൂടെ അല്ലാന്റെ പഠിച്ചോ, ഇവനത്ത് പൊന്നുകൊടുത്ത് തീക്കത്തെറിയ ഇത് ഇവനെ അമിനിട്ട് ഞാൻ വന്നത്. പക്ഷെ ആ തീക്കത്തിടില്ല, എന്തിനാന്ന്? ശുദ്ധീകരിക്കാനാണ്, എൻ്റെ അച്ഛനെ കത്തിച്ചിളയാനാണ്, എന്നെ നശിപ്പിക്കാനല്ല. കുറേ കാട്ടവും പൊടിയും കടലാസെല്ലാം കൂടെ കൂട്ടി അതും തീക്കത്തെറിയുക, എന്തിനെ ശുദ്ധീകരിക്കാനല്ല, കഴിക്കാനാണ്. വ്യത്യാസമുണ്ട്, രണ്ടും തീരുടെ തന്നെയാണ്. അതായത് യുസഫിയഹും വയുതഹിറഹും മിന ദുനൂബ്, ദുനൂബുകളെ തൊട്ട് അവരെ തത്ഹീറാക്കാനാണ്. എപ്പോഴും ഇൻകാനത്തിൻ ദൗലത്തു അലൈഹിം, ഈ അധികാരം അവർക്കെതിരാണെങ്കിൽ, മുഅ്മിനീങ്ങൾക്കെതിരായിട്ട്. വയംഹഖുൽ കാഫിരീൻ, അല്ലദീന ആമനുവിൻ്റെ മറുവശമാണ് കാഫ് അല്ലേ. വയംഹഖുൽ കാഫിരീൻ, യംഹഖ എന്ന് പറഞ്ഞാൽ വയുഹരിക്കഹും, അവരെ ഹലാക്കാക്കലാണ്. ഇൻകാനത്ത് അലൈഹിം ദൗലത്ത് എന്ന അധികാരം അവർക്കെതിരാണെങ്കിൽ, ഒരു കൂട്ടം അബൂജഹലിനും അബൂ സുഫിയാനൊക്കെ അധികാരം കിട്ടുമ്പോൾ മോമിനീങ്ങളെ ശുദ്ധീകരിക്കലാണ്. മോമിനീങ്ങൾക്ക് വിജയം കിട്ടിന് മറ്റേ അപ്പുറം ഹലാക്കാക്കല. നേരത്തെ പറഞ്ഞ ഉദാഹരണം ഓർമ്മിച്ച് വെച്ചാണ്, എല്ലായി കള്ളാസും കാട്ടും കത്തിക്കുന്നത് വേറെ, പൊന്നും തീയിലെടുക്കുന്നത് വേറെ. ഈ യംഹക്കാന്ന് പറഞ്ഞ മഹക്കുണ്ടല്ലോ, ആ മഹക്കെന്താന്ന്? നക്സു ഷൈഇ ഖലീലൻ ഖലീലൻ, ഒരു സാധനം കുറേശ്ശെ കുറേശ്ശനായിട്ട് ഇല്ലായ്മ ചെയ്യലാണ്. മടുമ്പ് പലിശൻ്റെ അടപ്പുണ്ട്. യംഹക്കുല്ലാഹു റിബാ വയുർബി സദഖാത്ത്, പലിശൻ എന്താക്കും മഹക്കാക്കും. ഒറ്റയടിക്ക് സാമ്പത്തിക നഷ്ടം വരുത്തല്ല, കുറേശ്ശം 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 പൊളിഞ്ഞ എന്താക്കും സീറോയിലേക്ക് കിട്ടി. വൽമുറാദു ബിഹിം, ഈ അൽകാഫിരീനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് അല്ലദീന ഹാറബു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, തങ്ങളോട് യുദ്ധം ചെയ്ത് എപ്പോഴും യൗമ വേണ്ടി ഉഹദിൻ്റെ ദിവസത്തിൽ, അതാണ് അൽ കാഫിദീന. വലിയ മഹിസല്ലാഹുല്ല, അപ്പം എന്താക്കും? വലിയ മഹിസല്ലാഹുല്ലതി ഞാമനു, തങ്ങളോടൊപ്പം കൂടെ ഉഹദീങ്ങളായ അസ്ഹാബിമാരെ. മാത്രമല്ല വാസബ്രു അൽ കുഫർ, അവൻ ഇസ്ലാമിലേക്ക് വരാതെ കുഫറുമ്പ തന്നെ നിന്ന കൂട്ടാണ്. അതെ. അപ്പം വക്കത് മഹക്കഹമുല്ലാഹു അസ്സ വജല്ല ജമീൻ, അള്ളാഹു താല എന്താക്കി അവരെ മുഴുവനും മഹക്കാക്കിയിട്ടുണ്ട്, ഹലാക്കാക്കിയിട്ടുണ്ട്. ഇനിയും സമാധാനിപ്പിക്കാനാ പോകുന്നു. നിങ്ങൾ വളരെ സുഖിച്ചുകൊണ്ട് തടിക്ക് ഒരു പോർണ്ണം ഏൽക്കാതെ നേരെ സ്വർഗത്തിലേക്ക് പോയേക്കാന്ന് വിചാരിച്ചതാണ്. ആ വ്യാമോഹം വേണ്ടാന്നും നിങ്ങൾ വിചാരിച്ചു പോയിരുന്നോ, അതായത് ഈ അന്നുള്ളത് മുങ്കത്തിയത്താണ്. മുങ്കത്തി എന്ന് പറഞ്ഞാൽ ആദ്യം രണ്ട് സാധനം പറഞ്ഞത് അതോ ഇതോ എന്ന് ചോദിച്ചു. ആ അന്തും അലമോ അമില്ല, രണ്ട് സാധനം വെച്ച് നിങ്ങളാണോ കൂടുതൽ അറിയുന്ന അല്ല അല്ലയാണോ? അപ്പൊ രണ്ടെണ്ണത്തിനിടയിൽ എന്താക്കും? തെറിയത് കൊടുത്തിട്ട് അമ്മ കൊടുക്കും.
ഇവിടെ തൊട്ട മുമ്പ് സാധനം കഴിഞ്ഞിട്ടില്ല, അവിടെ അന്ന് മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പൊ അമ്മ മുങ്കത്തിയെത്താണ്. അപ്പൊ അവിടെ വൽ ഹംസത്തുൽ ഇൻകാർ, അത് ഇൻകാറിനും ഇസ്തിബാദിനുമാണ്. ഇൻകാർ ഏതാണ്? അങ്ങനെ വിചാരിക്കണ്ട. അതുപോലെ അങ്ങനെ വിചാരിക്കൽ വളരെ ബാഹ്യതാണ്, ബഹുദൂരം അകന്നതാണ്, അങ്ങനെ വിചാരിച്ചു കൂടാ. ഐ വാൽ ആദാനത്തും, നിങ്ങൾ അങ്ങനെ വിചാരിച്ചു പോയിട്ടുണ്ടോ? ആ എന്താ വിചാരിച്ചത്? അന്തത് ഹസീബുത്തുവിന്റെ മഫൂലാണ്, അന്തതുഖുലുൽ ജന്ന, സ്വർഗത്തിൽ കയറിയേക്കാമെന്ന്. അതെ, വതഫൂസു ബിനഈമിഹ, കേരള മാത്രമല്ല അതിന്റെ നഈമ കൊണ്ട് ആസ്വദിക്കലും. വെറും കയറിച്ച മയപോന്നതിന് കാത്തിക്കുന്നല്ലല്ലോ. വലം എത്തരത്തിൽ? വലം മാ യഅലമില്ലാഹു അല്ലദീന ജാഹദൂ മിൻകും, നിങ്ങളിൽ നിന്ന് മുജാഹദ ചെയ്ത കൂട്ടക്കാരെ അല്ലാഹു തആല ഇവിടെ വെളിപ്പെടുത്താത്ത കാലത്തോളം. അല്ലാഹ് അറിയില്ലെന്ന് വെച്ചാൽ ഇപ്പൊ നടപ്പിലാക്കി വെളിപ്പെടുത്തുക. അപ്പൊ മുജാഹദ ആരൊക്കെ ചെയ്യുന്നുണ്ട്, ആരൊക്കെ ചെയ്യുന്നില്ല എന്നുണ്ടാക്ക വെളിപ്പെടുത്തണം. അതാ ഐ വലമ്മ തുജാഹിദു, നിങ്ങൾ മുജാഹദ ചെയ്തിട്ടില്ല, ലിയന്ന വഖൂഉ അശ്ശൈഇ യൽതസിമു കൗനഹു മഅലൂമല്ല, ഒരു സാധനത്തിന്റെ വഖൂഉ അതെന്താക്കും? അല്ലാഹു തആല അറിയുന്ന ലാസിമാക്കും. അറിഞ്ഞതുകൊണ്ട് വഖൂഉ ഉണ്ടായിക്കൊള്ളുന്നില്ല. അറിഞ്ഞു വെച്ചാൽ ഇൽമിന്റെ മർത്തബയിൽ ഉണ്ടാകും, വാക്കിയായിക്കൊണ്ടെന്നില്ലല്ലോ. വാക്കിയായി കഴിഞ്ഞാൽ അറിവ് ലാസിമായി. അപ്പൊ ഏതാ ലാസിമ്? ഈ അറിവ് ലാസിമായി. അപ്പൊ മത്സൂമ പറഞ്ഞിട്ട് ഇവിടെ ലാസിം ഉദ്ദേശിക്കില്ലേ? വലമ്മായാലമീൻ എന്നല്ലേ പറഞ്ഞിരിക്കുന്നത്, അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ സംഭവിച്ചിട്ടില്ല. അപ്പൊ വലമ്മായാലമില്ലാഹുല്ലദീന ജാഹദു മിൻകും, നിങ്ങളിൽ നിന്ന് മുജാഹദ ചെയ്തവർ ഉണ്ടായിട്ടില്ല എന്ന് അർത്ഥം കിട്ടി. മുകളിലല്ല ലമ്മ കടന്നത്, അത് മൂപ്പർ തെവിയിൽ കൊടുക്കുമ്പോ വലമ്മ തുജാഹിദു എന്ന് കൊടുത്തത്. അപ്പൊ മുജാഹദ എന്നതിന് കൊടുത്ത് അത് വാക്കയാണ്. അപ്പൊ വാക്കയാവൽ എന്നുള്ളത് എന്താക്കും? ഇൽമിനെ ലാസിമാക്കും. ഇൽമിനില്ലാണ്ട് വാക്കുണ്ടാവില്ല. വാക്ക് ഇൽമിനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടുണ്ടാവില്ല, വാക്കായിക്കൊള്ളുന്നില്ല. ചിലക്കണ്ട് ഇൻകാനല്ലേ, നമുക്ക് ചർച്ച വാക്കയിലാണെങ്കിൽ നിങ്ങൾ ഇൻകാൻ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്നാളാരോ ഹോജ സംസാരിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നോക്കൊന്നും കാണാൻ കഴിയൂലേ? ഹയാത്ത് കാലത്ത് ആ അബുജൈല കണ്ടിട്ടില്ലേ? അപ്പൊ മുംകിനാണ് എന്ന് പറഞ്ഞതുകൊണ്ട് വാക്കയുണ്ടായി എന്ന് വരുവോ? അതെ. അപ്പൊ ബാക്കിയായി എന്ന് പറഞ്ഞാൽ ഇൽമ ഇല്ലാണ്ടിരിക്കില്ല. അപ്പൊ ഇവിടെ എന്തായി? ഇൽമ ലാസിമ. ലാസിമ പറഞ്ഞിട്ട് മത്സവം ഉദ്ദേശിക്കുക. അതാ ഫനുസ്ല നഫിയുൽ ഇൽമി, ഇൽമിന്റെ നഫി. ഇതാ ലമ്മ യഅലം എന്ന് പറഞ്ഞ നഫി, നഫിയൽ ജിഹാദ് ആക്കി മൻസിലത്ത് നഫിയിൽ ജിഹാദ്, ജിഹാദിന്റെ നഫീനെ മനസ്സിലിൽ ഇറക്കി. എന്തിനാത്? ലിത്തഖീദി വൽ മുബാലഗ. മത്സവം ഉണ്ടെങ്കിൽ ലാസിം ഉണ്ടാവേണ്ടതല്ലേ? അപ്പം എന്താക്കിയും തഹ്കീദ് പോയി. അപ്പൊ തെളിവ് സഹിതായി. ഇപ്പൊ സൂര്യൻ ഉദിച്ച വെയിലുണ്ടാകൽ പ്രകാശം ഉണ്ടാവാൻ ലാസിമല്ലേ? അല്ലേ? അപ്പൊ ഇവിടെ എന്താ നഫി ചെയ്തത്? മത്സവം നഫി ചെയ്യാം. പ്രകാശം ഇല്ല, ആ നഫി ചെയ്ത് സൂര്യനില്ലാന്ന് വരും. ലാസിമ മത്സവം വന്നിട്ട് ലാസിമിനെ നഫി ചെയ്താൽ എന്താകും? മത്സവമി തിരിച്ചു വരും. തിരിച്ച് നഫി ചെയ്താൽ അങ്ങോട്ടും വരും. അപ്പൊ വഫീഹി ഇഷ്ആറുൻ, ഇതിൽ അറിയിപ്പുണ്ട്. ബി അന്ന ഇൽമഹു തആല ബിൽ അശിയാഇ, അശിയാക്കളെ കൊണ്ട് അല്ലാഹുവിന്റെ ഇൽമ, അലാ മാഹി അലൈഹി, അത് ആ ഉള്ളാനുള്ള അവസ്ഥ പോലെ. ലറൂറിയിൻ, അല്ലാഹുവിന്റെ ഇൽമ ലറൂറി എന്ന് പറഞ്ഞാൽ എന്താന്ന്? പഠിച്ചുണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. യഖൂലു റജുലു, അതാ ഉദാഹരണം, മാ അലിമല്ലാഹു ഫീ ഫുലാനിൽ ഖൈറാന, ഒരു ഫുലാനിൽ ഒരു ഖൈർ അല്ലാ അറിഞ്ഞിട്ടേ ഇല്ല എന്ന് പറഞ്ഞാൽ അതൊരിക്കലും ഉണ്ടാവില്ല. അപ്പൊ ഇൽമ നഫി ചെയ്തത്. യുരീദു മാ ഫീഹി ഖൈറുൻ,
അത് ഉദ്ദേശിക്കുന്നത് അയാളിൽ ഒരു ഹൈറും ഇല്ല ഹത്തായാലും എന്നെങ്ങനെയല്ല അള്ളാഹ് അറിഞ്ഞ ഹൈറുണ്ടാവുള്ളൂ. ബാക്കിൻ്റെ ശൈലിയാണ് വരമ്മെന്നുള്ളത് ബിമാനാലം ലമ്മിൻ്റെ മാനാക്കാം. അപ്പൊ നഫിയൊക്കെയുള്ള അതാത്താണ്, പക്ഷെ ഒരു വ്യത്യാസമുണ്ട്. ഇല്ല അന്നഫീഹി ദർബമിന തവക്കുഇ, ഇതിൽ ലമ്മയിൽ എന്തുണ്ട്? തവക്കുഴുണ്ട്. തവക്കം വെച്ചാൽ ആ പ്രതീക്ഷിക്കൽ, ഇതുവരെയും ഉണ്ടായില്ലല്ലോ, ഇതുവരെയും ഉണ്ടായില്ലല്ലോ എന്ന് പറഞ്ഞു, ഇതുവരെ ഓർ വന്നില്ലല്ലോ. അപ്പം എന്തുണ്ട്? വരും എന്നുള്ളൊരു പ്രതീക്ഷ വരെ ഒരു തവക്കുഴിനുള്ളിലുണ്ട്, ഇതുവരെയും അറിഞ്ഞിട്ടില്ല. അതാണ് ഫദല്ലാല നഫീൽ ജിഹാദ് ഫീമാ മള, കഴിഞ്ഞ കാലത്ത് നഫീ ജിഹാദ് ഉണ്ടായിട്ടില്ല എന്ന് അറിയിച്ചു. വല തവക്കുഹി ഫീമാ യസ്തഖ്ബൽ, ഭാവിയിൽ അത് പ്രതീക്ഷിച്ചിരിക്കുന്നുണ്ട് എന്ന്. ഇതുവരെ നിങ്ങൾ വിളിച്ചിട്ട് ഇതുവരെ വന്നില്ലല്ലോ, അപ്പൊ ഇനിയെങ്കിലും വരും. അതാണ് ലമ്മ കടന്നാലുള്ള വ്യത്യാസം. ലം എന്ന് പറഞ്ഞാൽ ഉണ്ടായിട്ടില്ല, രണ്ടും നഫി തന്നെ. മുസ്തഖബില് പ്രതീക്ഷയുണ്ട്, മാദിയില് ഇതെല്ലാം പ്രതീക്ഷയില്ല. ലമ്മയില് ലം എന്ന് പറഞ്ഞാൽ മുത്തലക്കൽ. തക്കോലു വഅദനി അൻ യഫ്അല കദ, ഒരാൾ ഇന്നത് ചെയ്തു തരാമെന്ന് വാഗ്ദാനം ചെയ്തു. വളമ്മാ യഫ്അല, പക്ഷെ ഇതുവരെയും ചെയ്തിട്ടില്ല, ഇനി ഭാവി ചെയ്യുമായിരിക്കാം. അങ്ങനെ ഐ വഅനാത വഖഉ ഫഇലഹു, ആ ഫൈലിനെ ഞാൻ കാത്തു നിൽക്കുന്നു എന്ന് അർത്ഥമുണ്ടാവും. ലമ്മ കടന്നു ഇന്നും ലമ്മും ലമ്മയും എന്താ നല്ല നഫിയല്ലേ, അല്ല അതാന്ന് എന്താ പറയും? ലാസിമ ജാസിമ, അതെ. ഇനി യഅലമില്ലാഹുല്ലദീന ജാഹദൂ നമ്മൾ അത്തമാണ് വയഅലമ സ്സാബിറീൻ, സബർ ചെയ്തവരെയും അതെ. വൽഹാലു അന്നഹു ലം യതഹഖഖ മിൻകും അൽജിഹാദ്, നിങ്ങളെ വക്കൽ നിന്ന് ജിഹാദ് സംഭവിച്ചിട്ടില്ല. ഇനി വസ്സബറു അല ഷദായിദ, ഷദായിദിന്റെ മേലെ ഷബറും. ഇത് ജിഹാദിലേക്ക് നോക്കേണ്ട വലമ്മാ യഅലമില്ലാഹുല്ലദീന ജാഹദൂന്റെ കലിമത്താണത്. വയഅലമ സ്സാബിറീന്റെ വ്യാഖ്യാനമാണ് വസ്സബറു അല ഷദായിദ്, ഷദായിദിന്റെ മേലെ സബറും നിങ്ങൾക്കെന്നില്ല, ഇതുവരെ സംഭവിച്ചിട്ടില്ലാത്ത രീതിയിൽ ആ സ്വർഗത്തിൽ. അപ്പൊ ഫലാ ജംബഗി അൻ തഹ്തബു ദുഖൂലഹ, സ്വർഗത്തിൽ കയറാൻ വേണ്ടി പ്രതീക്ഷ വെക്കണ്ട. മിൻ ഗൈരി അൻ തസ്ലുകു തരീഖഹും, അയാളുടെ ജാഹദൂന്റെയും സാബിദീങ്ങളെയും തരീഖിൽ പ്രവേശിക്കാത്ത കാലത്തോളം. എന്നിട്ട് വ തസ്ബിറൂ സബ്റഹും, അവരെ സബർ ചെയ്യാത്ത കാലത്തോളവും. അവരെന്ന് പറഞ്ഞാൽ അത് അസ്സാബിദീന അല്ലദീന ജാഹദും എന്നീ രണ്ടു കൂട്ടക്കാരൻ പറഞ്ഞിട്ടുണ്ട്. ഇനി പുതിയ പറയുന്നത് ഷഹീദായി മരിക്കണം, ഷഹീദായി മരിക്കണം എന്ന് നിങ്ങൾ വളരെ ആഗ്രഹം പ്രകടിപ്പിച്ചല്ലേ, സന്ദർഭം വന്നിട്ട് അങ്ങനെ ചില പേടി വന്നേ. അപ്പൊ അതിന് സിദുക്ക് വേണ്ടേ, അല്ലെങ്കിൽ അക്കടിപ്പുറത്തോടെ കാണണമെന്ന് പറഞ്ഞാൽ മതി. ഇപ്പൂല്ലേ എന്നോട് പറയും മരിക്കുന്നേട് കുറന്ന് കാണും, അപ്പൊ ഒന്ന് ഒറ്റ നോട്ടം കാണാനും. ആ അങ്ങനെ മണ്ണൊക്കെ മക്കാമിൽ സിയാത്തിന് വന്നപ്പോ ഞാനെന്താക്കി, ഇയാളോട് പറയാൻ വേണ്ടിട്ട് ഒന്നുകൊടുത്തിട്ട് വെറ്റേന്നോട്ട് ഞാൻ എന്താക്കി ഹദ്ദത്തുള്ളിലേക്ക് പാഞ്ഞു. മൊത്തടിക്കലോ ഒന്നോടക്കലും വേറൊരു കാര്യമോ, ഞാനോടൊന്ന് പറഞ്ഞിരുന്ന് വന്ദിപ്പിച്ചേക്കാം. ഇയാളാണ് ഇന്നൊക്കെ നനങ്ങുന്നില്ല, അയാൾ അണിയിച്ചുകൊണ്ടേ. അപ്പൊ ഇയാൾ കാണണം കാണണം എന്നാൽ മുമ്പിൽ വന്നിട്ട് ഉണ്ടാക്കിയില്ല, കാണാൻ പോയിട്ടില്ല. മുഹമ്മദ് യാസന ദ്വാരന്നിട്ട് പോയി, എനിക്ക് ബാക്കി പോയി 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 ഞാൻ ദുർഗം ബാക്കിയ എനിക്കൊന്നുമില്ല. എന്നിട്ട് കസരമ നണിക്കയറ്റി സിദുക്കില്ല. وَلَقَدْ كُنْتُمْ تَمَنَّوْنَ الْمَوْتَ مِنْ قَبْلِ أَنْ تَلْقَوْهُ, മൗത്തിനെ കാണുന്നതിന് മുമ്പ് മൗത്ത് വേണമെന്ന് കൊതിച്ച ആളല്ലേ ഇങ്ങോ? ഏത് മൗത്ത്? മൗത്ത് എപ്പോ മരിക്കൂലേ, അത് ആഗ്രഹിച്ചാലും ആഗ്രഹിച്ചില്ലെങ്കിലും മരിക്കൂലേ. അപ്പൊ അൽ മൗത്ത് എന്ന് ഖാസായ മൗത്താന്ന്, ഏതാന്ന്? അൽ മൗത്ത് ബിശ്ഷഹാദ, ഷഹീദായി മരിക്കലേ ഉദ്ദേശിക്കുന്നു. നിങ്ങളെ ഇബാദത്തിന്റെ കൊളത്ത് മനസ്സിലാക്കുന്നുണ്ടെങ്കിലും മൗത്ത് എന്നുള്ളത് ഇങ്ങനെ ആഗ്രഹിച്ചാലും ആഗ്രഹിച്ചില്ലെങ്കിലും വരൂലേ. അപ്പൊ ഏത് മൗത്തിനെ ആഗ്രഹിക്ക? അൽ മൗത്ത എന്ന് പറഞ്ഞാൽ അൽ മൗത്ത ബിശ്ഷഹാദ, ഷഹീദായി കൊണ്ടുള്ള മരണത്തിനെ നിങ്ങൾ ആഗ്രഹിച്ചത്. വൽ ഖിതാബു, ആരോടാണ്? അല്ലില്ലദീനലം യഷ്ഹദു ബദ്റൻ, ബദറിൽ പങ്കെടുക്കാത്ത ആളുകളോടാണ് കുന്തും എന്ന് പറഞ്ഞത്. ബദറിൽ പോയിട്ട് ഷഹീദാവണമായിരുന്നു എന്ന് ആഗ്രഹിച്ചിട്ട് പോകി, അവസരമില്ല. അപ്പൊ മൗത്ത് ഇങ്ങനെ ഷഹീദാവാൻ ആഗ്രഹിച്ചിരിക്കും. വക്കാനു
യതമന്നൗന, അവർ കൊതിക്കുന്നവരായിരുന്നു. അൻ യശ്ഹദു മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, തങ്ങളോടൊപ്പം ഹാജരാവാൻ. മഷ്ഹദൻ, ഏതെങ്കിലും യുദ്ധത്തിൽ. എന്തിനെ? ലിയനാലു മാ നാലഹു ശുഹദാഉ ബദ്രിൻ റളിയല്ലാഹു അൻഹു മിനൽ കറാമ. ബദ്രീങ്ങളായ ശുഹദാക്കൾക്ക് അല്ലാഹു തആല വലിയ പദവി കൊടുത്തതുപോലെ നമുക്കും കിട്ടുമായിരുന്നല്ലോ എന്ന് ആഗ്രഹിച്ചവരാണ്. ഇപ്പം കിട്ടിയിട്ടതാ, ഒഹദ് സാഹചര്യം ഒത്തിട്ടതാ. അപ്പോ ഫലഹു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫിൽ ഖുറൂജ്, ആദ്യം മുഷാവറ ചെയ്തപ്പോ മദീനന്റെ പുറത്ത് പോകണം എന്ന് പറഞ്ഞ് നിർബന്ധിച്ചവരുമല്ലേ ഒരു ആകണം. സുമ്മ ലഹറ മിന്നും ഖിലാഫ ദാലിക്ക്, പിന്നീട് അതിനെതിരായിരുന്ന കാര്യം ഒന്ന് ലാഹിറായി. അപ്പൊ അവരോട് ആരാധിക്കുന്ന ഇത്തരം കാലവും തങ്ങളോടൊപ്പം യുദ്ധത്തിൽ പങ്കെടുത്ത് ഷഹീദായി മരിക്കണമെന്ന് ആഗ്രഹിച്ചാൽക്ക് ഇത് പറ്റൂലല്ലോ. അമീൻ കബരി അൻ തൽക്കൗഹു, അത് കണ്ടുമുട്ടുന്നതിന് മുമ്പ്. എന്നെ ഹൂന്ന് വെച്ചാ അൽമൂത്ത്, എന്താച്ചാ മീൻ കബലി അൻ തുഷാഹിദൂഹു വതഅരിഫു ഹൗലഹു വശിദ്ദത്തഹു, മരണത്തിന്റെ ഹൗലും ഭയാനകവും അതിന്റെ ശിദ്ദത്തും കണ്ട് അറിയുന്നതിന് മുമ്പായിക്കൊണ്ട് നിങ്ങൾ ആഗ്രഹിച്ചു. അതിന്റെ സാഹചര്യം വന്നപ്പോ നിങ്ങൾക്ക് ലേശം പേടി തോന്നുകയാണോ? ആഗ്രഹിച്ച കാര്യമല്ലേ വന്നത്? അതാ ഫഖദ് റായിതുമൂഹു, ഇതപ്പം മുമ്പിൽ കണ്ടിട്ടതാ. പക്ഷേ മാത തമന്നൗലഹു മിനൽ മൗത്തി, മൗത്തിനാൽ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ കണ്ടുകഴിഞ്ഞു. അപ്പം മൗത്തിനെ കാണുമോ? മൗത്ത് എന്നൊരു മാനവീയ സംഗതിയല്ലേ? അതിനാ പറയുന്നത് ബി മുഷാഹദത്തി അസ്ബാബിഹി, മൗത്തിന്റെ അസ്ബാബ കാണുകയാണ്. മുസ്തന്നിഫ് ഓരോ കലിമത്തും നമുക്ക് ഫോളോ ചെയ്യാൻ കഴിയും. മൗത്ത് മാനവീയ ഒരു സംഗതിയാണ്. ഇതാ ഹദറാഹദക്കും മുൽ മൗത്ത്, ഒരാൾ മൗത്ത് ഹദറായി തന്നെ ഇവിടെ അവിടെ പരിചയം കാണും. അപ്പൊ മൗത്തിന്റെ ലക്ഷണങ്ങൾ അദ്ദേഹത്തിന് പ്രകടമായി എന്ന് അർത്ഥം ഉണ്ടാകില്ല. നിങ്ങൾ കണ്ണോണ്ട് കാണുന്നു മൗത്തിനെ. നിങ്ങൾ എന്താക്കുന്നത്? കണ്ണോണ്ട് കണ്ട് മുഷാഹിദ്. എപ്പോള്? ഹീന കുത്തില ബൈന ഐദീക്കും, നിങ്ങളെ മുമ്പിൽ വെച്ചിട്ട് കൊല്ലപ്പെട്ട്. ബാങ് കുത്തില, കൊല്ലപ്പെട്ട ആളുകൾ. മിൻ ഇഹ്വാനിക്കും അക്കാലിബിക്കും, നിങ്ങൾ ഇഹ്വാനികളുടെ കൂട്ടത്തിൽ അക്കാലിബിയങ്ങളും ആ കൂട്ടത്തിലുണ്ട്. അപ്പൊ മൗത്ത് കൂടെ എവിടെയോ ഉണ്ട് എന്നായി. വശാദസ്തം മന്തൊക്കത്തലോ, അടുത്ത സമയത്ത് നിങ്ങളും കൊല്ലപ്പെടുന്ന വക്കത്ത് എത്തിയിട്ടുണ്ട്. അതാണ് ഭഗത് റായിത്വം മോഹുവാന്തം തന്ത്രോൺ, കണ്ണുകൊണ്ട് കാണുന്ന രീതിയിൽ നിങ്ങൾ എന്താക്കി? മൗത്തിനെ കണ്ടു എന്ന് പറഞ്ഞത്. ബഹുവാ തൗബീ ഹുല്ലഹും, ഇത് അവർക്ക് ഒരു വിമർശന സ്വഭാവമാണ്. ഇതിന് അലാ തമന്നിഹിമുൽ ഹർബ, യുദ്ധത്തിനെ കൊതിച്ച കാരണത്തിന് വേണ്ടി യുദ്ധം ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കാൻ പാടില്ല. ആ, എന്നിട്ട് നമുക്ക് സപ്പോർട്ട് ചെയ്യാം വേണ്ട, ബലാഗ് വന്നെങ്കിലേ ചെയ്യണ്ടുള്ളൂ എന്നാണ്. ഹിയലതാ ബലിയെ സാപ്പിട്ട് കൊടുത്തിട്ട് സബറിന്റെ ഒരാട് ഫലാവിനെ കൊണ്ട് പറഞ്ഞു. എന്നാൽ സബർ കാണാൻ വേണ്ടി നമുക്ക് ബലാഗിനെ ചോദിച്ചൂടെ? അങ്ങനല്ല, ബലാഗ് വന്നാൽ സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുള്ളൂ, ബലാഗിനെ ചോദിച്ചു വാങ്ങണം എന്ന് പറഞ്ഞിട്ടില്ല. സംഗതി തിരിഞ്ഞാമോ? ഇഹയ്യല് സബറിന്റെ ബാബിൽ ചാപ്റ്റർ കിട്ടിയതാണ്. സബറിന്റെ ഫലാഹിതികളോട് ധാരാളം പറഞ്ഞു. അതുകൊണ്ട് ശിദ്ദത്തും ഫാക്കത്തും ദാരിദ്ര്യവും ബുദ്ധിമുട്ടൊക്കെ വരാൻ വേണ്ടി ചോദിച്ചൂടെ? നമ്മൾ സബൂർ ചെയ്യാല്ല, പക്ഷെ അതിനേക്ക് വാക്ക് പാലിക്കാൻ കഴിഞ്ഞോളന്നില്ല, ചോദിക്കാൻ പാടില്ല. ബലാഹ് വന്നാ സബൂർ എന്നാണ് അള്ളാഹ് പറഞ്ഞത്. അപ്പം പറഞ്ഞു ഒരു അവലിയെ ചോദിച്ചിട്ടുണ്ടാണ്, അവലിയെ നമുക്ക് തെളിവെല്ലാം ഉണ്ട്. സലാ ഉണ്ടാക്കാൻ അവലിയ തെളിവാ? അതുകൊണ്ട് ഔലാനെ തള്ളി പറഞ്ഞ എന്നെ പറയും വേണ്ട. ഔലാനിന്റെ പ്രവർത്തനം കൊണ്ടുണ്ടാവില്ലേ സറേ ഉണ്ടാവില്ല. അതാണ് അസലിമ പറഞ്ഞത്, ഔലിയാന്റെ വാക്ക് നമുക്ക് തെളിവല്ല. എന്നിട്ട് പറഞ്ഞ അത് ഓറന്നെ കുടുങ്ങിയിട്ടുണ്ട്. എന്താന്ന് പഠിച്ചവനെ നീ ആക്കിയെങ്കിലും ബലാ കൊടുക്കുമെങ്കിലും മുഴുവൻ എനിക്ക് തന്നെ ഞാൻ സപ്പോർട്ട് ചെയ്തോളാന്ന് തോരുന്നു. എന്നെ പിടിച്ചോടാൻ കൊടുത്തു, കൊടുത്തോക്കെ തോച്ചു. തോറ്റപ്പോ എല്ലാ അറബി കോളേജിലും മുത്താലിമേഖലത്ത് പോയിട്ട് പറഞ്ഞു, ഞാനിങ്ങനെ ചോദിച്ചിട്ട് കെണ്ണിന് മക്കളെ അവിടെ എന്നെ രക്ഷപ്പെടുത്താൻ വേണ്ടി നിങ്ങൾ ഷഫാഅത്ത് ചെയ്യുന്നു. ഏജിൽ നടക്കതാ അണ്ട് ഔലാന തള്ളിപ്പറഞ്ഞതല്ല മൂപ്പറേ, ഔലിയാക്കുള്ള പദവി അലങ്കീകരിച്ചു കൊടുക്കുകയും ഇപ്പം. പക്ഷെ അമിതമായ പദവി കൊടുക്കുകയും ചെയ്യൂല, ഉണ്ടാവോ? അതാണ് ഇപ്പം ചിലർക്ക് പണിച്ചു വെച്ചുന്നു. പദവി ഒട്ടും കൊടുക്കാൻ പാടില്ല. മുർസലിന് കൊടുക്കേണ്ട പദവി മുർസലിന് കൊടുക്കണം, നബിക്ക് കൊടുക്കേണ്ട പദവി നബിക്ക് കൊടുക്കണം. നബിയായവരെ മുർസലാക്കാൻ പാടില്ല, മുർസലായ ആളെ നബിയാക്കി ഇറക്കാനും പാടില്ല.
അത് ഇവിടെ വരണം, എന്നിട്ട് നമ്മുടെ എല്ലാം മലയം ചെയ്യണം എന്ന് കൊതിക്കാനേ പാടില്ല എന്ന്. പക്ഷെ വന്നാ നിങ്ങൾ ഉറച്ചിരിക്കും പോണം. അതെ, ഇതാ എന്നിട്ടോ സ്വമ്മ ജപനഹും അല്ല, പിന്നീട് എന്താക്കി? പേടി തോന്നി, വന്നി സാമ്യം തൽക്കാലം എന്താക്കി? തങ്ങളും വിട്ടിട്ട് ഓടി. എട്ടാളാ മറ്റല്ലേ ബാക്കി ഉണ്ടായിന്ന് പറഞ്ഞു. ലാ അല തമിൻ, അതവസരത്തിൽ ഷഹാദത്തിനെ കൊതിച്ചതിനല്ല ഇവിടെ ആക്ഷേപം. ഷഹാദത്ത് കൊതിക്കുന്നവർ നല്ലൊരു പദവി കൊതിക്കില്ല, അവിടെ അല്ല പ്രശ്നം കിടക്കുന്നത്. വാലം അന്ന ഹുബ്ബദ്ദുനിയ ലാ ജജ്തമിഉ മഅ സആദത്തിൽ ഉഖാഖിറ എന്ന ചുരുക്കത്തിൽ, ദുനിയാവിനോടുള്ള മഹബത്ത് വെച്ചിട്ട് സഹാദത്തുൽ ആഖിറ ഒരുമിച്ച് കൂട്ടാൻ വേണ്ടി വിചാരിച്ചാലാവൂല. അത് അതിന്റെ ഇത് ബലമായ അലമില്ലാഹുല്ലദീന ജാഹദു എന്ന് പറഞ്ഞത് എന്താ? ദുനിയാവിൽ തന്നെ സുഖത്തോടെ കഴിയാൻ പറ്റിയില്ലേ? മുജാഹിദ ചെയ്യുന്ന അവരെ അല്ലാഹു ആക്കാത്ത കാലത്തോളം സ്വർഗത്ത് വെറുതെ കയറിയേക്കാൻ വിചാരിച്ചാലാവൂല. ഈ ദുന്യാവിൽ നിന്ന് ഏറുന്ന കാലത്തോളം ജങ്കസുല്ലാഹ്റ മറ്റത് ചുരുങ്ങും, തിരിച്ചു വരും. ആഹ്റത്തിന്റെ ശഹാദ തീറും തോറും ദുന്യാവിന്റെ കുറയും. എന്തുകൊണ്ട്? ലിഅന്ന വദാലിക ലിഅന്ന ശഹാദത്തിൽ ആഹ്റത്തിൽ ലാ തഹസ്സുലു, ആഹ്റത്തിന്റെ ശഹാദത്ത് കിട്ടൂല. ഇല്ലാ ബി ഫറാഖിൽ ഖൽബി, ഖൽബ് ഫാരിഖായെങ്കിലല്ലാണ്ട്. എന്തിനെ തൊട്ട്? മിങ്കുല്ലി മാസി വല്ലാ, അള്ളാഹു എല്ലാത്തിനെ തൊട്ടും ഖൽബ് ഫാരിഖായാലേ എന്ത് കിട്ടൂ? ആഖിറ കിട്ടൂ. വം തിലാഇഹി എന്നെന്തോണം നിറയും വേണം. അപ്പൊ ഫാരിഖാകുന്ന അക്ഷരത്തിൽ എന്തായി? തഹ്ലിയത്ത് വന്നു, ചെലവിച്ച് അടിച്ചു വാരി വൃത്തിയാക്കി. ഇനിയെന്താക്കണം? പുതിയ നിറക്കണം. മിൻ ഹബ്ബില്ലാഹി തആല, അള്ളാഹിന്റെ ഹബ്ബ് കൊണ്ട് നിറക്കുകയും വേണം. അതാ തഹ്ലിയത്ത്. അപ്പോൾ ദുന്യാവിന്റെ ഇതും ഇത് രണ്ടും കൂടെ ഒരുമിച്ച് കൂടാത്ത സാധനമാണ്. ഈ സിദ്ദ് കൊണ്ടാണ് ദുന്യാവിലെ സൗഖ്യം ആസ്വദിക്കലും സ്വർഗത്തിൽ കയറണമെന്നല്ലേ, ആ രണ്ടും കൂടെ ഒരുമിച്ച് കൂടൂല, അത് വളരെ ദൂരത്താണ് എന്നുള്ളതാണ് ഈ ആറ്റ് സൂചിപ്പിച്ച സൂചന. അവ സ്വർഗത്തിൽ കയറൂല. എത്തരത്തിൽ ജാഹദു എന്ന് പറഞ്ഞാൽ നിങ്ങൾ സുഖിച്ചു കഴിഞ്ഞൂടി, മുജാഹിദീം വേണ്ട സബറും വേണ്ട എന്നാൽ സുഖിച്ചു കൂടെ കഴിഞ്ഞൂടി, എന്നിട്ട് സ്വർഗത്തിൽ കയറാൻ. അതാണ് ആ ആയത്തിന്റെ സൂചന പോകുന്നത്. വായിലൻ ഇനി ഒന്ന്, ഹബ്ബുല്ലാഹി തആല ലായതിമ ബിദ്ദാബ, അല്ലാഹുവിനോടുള്ള മഹബ്ബത്ത് ദാവ ചെയ്താൽ ഉണ്ടാകുന്ന സംഗതിയാണ്. കാരണം അല്ലാഹ് ഞാൻ മുഹിബ്ബുല്ലാഹിയാണ്, ഞാൻ മുഹിബ്ബ് റസൂലില്ലാഹിയാണ്, നല്ല മണ്ടൊന്ന് ഇങ്ങനെ വെറുതെ വെല്ലുമ്പോൾ ഇങ്ങനത്തെ പിള്ളലും ചടലും ഇങ്ങനെ ഉണ്ടാക്കി ആ എന്തോ പിരിച്ചാന്നിപ്പോ അവർക്ക് അള്ളാഹിനോട് റസൂലിനോട് വാ ഭയങ്കര തന്നെ ആ അന്നും ദേവനോട് നടക്കൂല. അപ്പൊ ഫലൈസ കൊല്ലുമൻ അഖറബ ബിദീനില്ലാഹി തആല, കാണാൻ സാധിക്കാൻ അള്ളാഹിനെ ദീന കൊണ്ട് അംഗീകരിച്ച എല്ലാരും സാധിക്കായിക്കൊള്ളുന്നില്ലല്ലോ. അതെന്താ കാണാൻ? പരീക്ഷന്റെ അംഗത്ത് വരച്ചു നോക്ക് ശരിയാണോ. അതാ വലാഖിനൽ ഫസ്ലു ഫീഹി, അപ്പൊ അതിൽ വേർതിരിക്കാനുള്ള ഒരു ഫസലുണ്ടല്ലോ, സാദിഖാണോ കദിബാണോ എന്ന് വേർതിരിക്കാൻ. തസലീത്തുൽ മക്റൂഹാത്തി വൽ മുഹറമാത്ത്, മക്റൂഹാത്ത് മുഹറമാത്തിനോ എന്നെ അടിച്ചേൽപ്പിച്ച് ആ രംഗത്ത് ഇവൻ എന്ത് പ്രവർത്തിക്കുന്നു നോക്കലാണ്. യഥാർത്ഥത്തിലുള്ള ഹബ്ബ് എന്ന് പറഞ്ഞാൽ ജഫാ കൊണ്ട് ചുരുങ്ങുന്നു. ജഫാ എന്ന് പറഞ്ഞാൽ എന്താന്ന്? ഒരു സ്നേഹക്കുറവും അകൽച്ചയും ഉണ്ടായാൽ യഥാർത്ഥത്തിൽ ഹബ്ബ് പോവില്ല. വലായസാദുബിൽ വഫാ കൊണ്ട് ഏറിയും ചെയ്യൂല. അതാണ് യഥാർത്ഥത്തിലുള്ള ഹബ്ബിന്റെ ലക്ഷണം. ജഫാ എന്ന് പറഞ്ഞാൽ ഒരു അകൽച്ച, വഫാ എന്ന് പറഞ്ഞാൽ വേണ്ടുന്ന ഹക്കെല്ലാം വീട്ടിൽ കൊടുക്കല്, ഇതുകൊണ്ട് ഏറിയും ചെയ്യൂല. ഇത് ഹക്കീഖിയത്. ഫൈം ബഖിയൽ ഹബ്ബു ഇന്ദ തസല്ലുത്തി അസ്ബാബിൽ ബലാ, ബലാഇന്റെ അസ്ബാബുകൾ ഏൽപ്പിക്കുന്ന അവസരത്തിൽ ഹുബ്ബ് അവിടെ തന്നെ ബാക്കിയുണ്ടോ എന്ന ഹുബ്ബ് സാധിക്കാന്ന് മനസ്സിലായി. ഹുബിന് കുറവില്ല. ബഹറ അന്നദാലിക്കൽ ഹബ്ബക്കാണ് ഹഖീഖിയൻ, ഉള്ള ബാധിക്കപ്പെട്ട ഹുബ്ബ് ഹഖീഖിയാണ് എന്ന് തിരിഞ്ഞു. നേരെ ബലാഗ് വന്നപ്പോ നിന്നെപ്പടാ എന്ന് പറഞ്ഞാലും ഹുബ്ബ് അടക്കം കണ്ടു പോയി. ഈ ഹിക്കുമത്ത് വെച്ചുകൊണ്ടാണ് കാല അം ഹസിബത്തും അൻ തദ്ഖുലുൽ ജന്നാ എന്നുള്ളത് ചോദിച്ചത്.
അള്ളാഹുവിനോടുള്ള ഹഖീഖിയായ മഹബത്ത് ഇവർക്കുണ്ടോ നോക്കാനാണ്. ഇതെല്ലാം ഒരു ഹിക്മത്താണ്, ആലമുൽ ഹിക്മത്താണ് ഈ സാധനം. ആലമുൽ ഖുദ്റത്ത് വേറെ കിടക്കുന്നു. അതുകൊണ്ടല്ലേ ഈ ലോകത്തിന്റെ മുഴുവൻ എന്താണ് ആലമുൽ ഹിക്മത്ത് എന്നല്ലേ വേദി. അതാ അം ഹസിബത്തും അൻ തദ്ഖുലുൽ ജന്നത ബി മുജർറദി തസ്ദീഖിക്കും റസൂൽ. റസൂല് റസൂലാണെന്ന് തസ്ദീഖാക്കൽ മാത്രം വെച്ചുകൊണ്ടിട്ട് സ്വർഗത്തിൽ കയറുമോ പോരാ, ഉപാധി വേറെ ഉണ്ട്. മുജാഹിദിന്റെ അഹലുകാരെ കാണണം, സബറിന്റെ അഹലുകാരെയും കാണണം. കാബലഹി ജബതലിയക്കും അല്ലാഹു ബിൽ ജിഹാദി വ തസ്ദീദിൽ മിഹന. പരീക്ഷണങ്ങൾ കഠിനമാക്കൽ കൊണ്ടും ജിഹാദ് കൊണ്ടും അല്ലാഹു തആല പരീക്ഷിക്കുന്നതിന് മുമ്പായിട്ട് വെറും മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലാണ് എന്ന് പറഞ്ഞപ്പോൾ അവിടെ സ്വർഗത്തിൽ കയറിയേക്കാന്ന വിചാരിച്ചു. ഖാല അൽ ഇമാം അൽ ഖുശൈരി റളിയല്ലാഹു അൻഹു പറയുന്നു, മൻ ലന്ന അന്നഹു യസ്റു ഇലാ മഹല്ലിൻ അലീം, ഉന്നതമായ ഒരു പദവിയിലേക്ക് ഒരാൾ എത്തിച്ചേരും എന്ന് കാത്തിരിക്കുന്നു. ദൂന മുഖാസാദി ശദാഇക്, പ്രയാസങ്ങളൊന്നും അനുഭവിക്കാൻ പാടില്ല. അപ്പൊ കൈ നനയാണ് മീന പിടിക്കുന്ന ഭയങ്ങൾക്ക് പറയുന്നു. അപ്പോൾ ഇവന്റെ ആ വ്യാമോഹമുണ്ടല്ലോ, ആ അമാനി, അമാനി എന്ന് പറഞ്ഞ നാടുകാണില്ല, അമാനി അല്ലേ ഉണ്ണിയത്തിന്റെ ജമ്മ്. ഫീ മിഹിമാത്തിൽ ഹലാക്ക്, ഹലാക്കിന്റെ പടുകുടിയിലേക്കാണ് അവനെ കൊണ്ട് ചാടിക്കുകയെന്ന്. നീക്കാനൊന്നും പറ്റൂല, ഉറക്ക ചെയ്യാനും പറ്റൂല, പട്ടിണി കിടക്കാനും പറ്റൂല, കൈ നനയാനും പറ്റൂല, മീൻ കൂട്ടണം. അങ്ങനെയാ, എന്നാ പിന്നെന്താക്ക്? അവന്റെ തേടപ്പെടുന്ന കാര്യത്തിന്റെ കതിർ മനസ്സിലാക്കിയാൽ സഹുല അലൈഹി ബദൽ മജ്ഹൂദിഹി, ഇവന്റെ അധ്വാനം മുഴുവൻ ചിലവാക്കാൻ അവനക്ക് എളുപ്പമായി തീരും. ആ ഇപ്പൊ പരീക്ഷയ്ക്ക് പഠിക്കുന്ന 25-40 ലക്ഷം എവിടുന്ന് കടവും വായ്പയും വാങ്ങി ഉമ്മാരി ഉപ്പാരിയും കത്തിലുള്ള എല്ലാം എന്താക്കി വിറ്റ് ഇതെന്താക്കുന്ന കൊണ്ട് കൊടുക്കുമ്പോൾ ഈയൊരു കെട്ടി ഇതെന്ന് മെഡിക്കൽ കോളേജിൽ പ്രവേശനം കിട്ടാനുള്ള ഫീസ് ആകുന്നു എത്ര? 40 ലക്ഷം 50 ലക്ഷം. ഇവനിക്കത് പ്രയാസമല്ല. എന്നിട്ടാണ് ഡാക്ടറായ ഒരു രോഗി ഇങ്ങനെ വരും, ആ രോഗി വരുമ്പോൾ ഇങ്ങനെ കഴിഞ്ഞാൽ 2 തുള്ളി കിട്ടിയാലെന്താ കിട്ടി, അങ്ങനെ കൊടുത്തവരാണ് ഞാൻ പറഞ്ഞത്. അല്ല ഇപ്പൊ ഇതൊക്കെ കൊടുത്ത് മുതലാണ്ടേ, അതിങ്ങനെ എന്താക്കണോ, ഇങ്ങനെ ആക്കണ്ടേ? ആ ഐ ഐ ആയി ആയി എന്ന് ആയി ആയി എന്ന് പറഞ്ഞാല് അങ്ങനെ തന്നെ. അത് കാസർഗോഡൻ ഭാഷയാണ്. അപ്പൊ കദ്രമത്തുലു അതാന്ന്, അത് കാണുമ്പോൾ സഹിൽ അലിഹി മധു മജ്ഹൂദീമിന്റെ കഴിവിന്റെ പരമാവധി ചെലവാക്കൽ വളരെ എളുപ്പകരമാണ്. തോന്നൂല. ഖാലശ്ശാരു പറയുന്നു, വമാ ജാദ ദഹറും ബിലദാതിഹി അലാ മൻ യളിന്നു ബിഖൽഖിൽ ഇദാർ. തത്വവിന്റെ കിതാബിലുള്ള പാട്ടാണ്. ഒമാ ജാത ദഹുറുൻ, ഒരു കാലഘട്ടവും ഒരാൾക്കും എന്താകില്ല, ജൂത് ചെയ്തിട്ടില്ല. പിന്നെ ലദ്ദാത്തി, അവൻ ആഗ്രഹിക്കുന്ന ലദ്ദത്ത് കൊണ്ട് ജൂത് ചെയ്യില്ലേ. എപ്പോ അലാമൻ, ഒരാളെ മേലി, അതായത് ഒരാൾക്ക് കിട്ടൂല. അയാളെ അവസ്ഥ എന്താ, യലിന്നു എന്ന് പറഞ്ഞാൽ അയാൾ ബഹീൽ തരം കാട്ടുന്നു, ബാധാന്നേ. ബി ഹൽ ഇതാർ എന്ന് പറഞ്ഞാൽ ഇയാളെ ആദാത്തുകളും ഇയാളെ നാട്ടുനടപ്പുകളും ഇയാളെ ആഗ്രഹിക്കുന്ന എന്തെല്ലാം ഉണ്ടല്ലോ. ആ എനിക്ക് 9 മണിക്ക് ഉറങ്ങണം, 8 മണിക്ക് എണീക്കണം, നല്ല തിരുതൊക്കെ കഴിഞ്ഞ് കൂട്ടാൻ കൂട്ടുള്ളൂ, പിന്നെ മറ്റേ കൂട്ടൂല എന്നെല്ലാം പറഞ്ഞിട്ട് അതാണ് ആദാത്തി വെളി ഉണ്ടാക്കി വെച്ച ആദാത്ത്. ഉച്ചക്ക് ചോറ് വയ്ക്കണമെങ്കിൽ തിരുതൊക്കെ കഴിഞ്ഞ് പൊരിച്ചിട്ടില്ലെങ്കിൽ ചോറ് വയ്ക്കൂല്ലോ പോലും. ഉണ്ടെന്താക്കുന്നു, രാവിലെ 9 മണിക്ക് തളിപ്പറമ്പ് രട്ടാതെ നടന്ന് തിരുതയില്ല. അങ്ങനെ പോയിട്ട് കണ്ണൂർ ആയിക്കരിയിലേക്ക് എന്താണ് അന്നേരം കൊണ്ടിരുന്നത്, ഇതെന്താന്ന്, ഉച്ചക്ക് ചോറ് വയ്ക്കാനുള്ള തിരുത. അപ്പൊ നല്ലോണം പോയിച്ചെങ്കിൽ ഉപ്പും ഉള്ളിയും കൂട്ടിയാ പോലെ ജോഴ് കറിയാക്കുക. അപ്പൊ ഈ സംഭവങ്ങളാണ് ഇതാറ് എന്ന് പറഞ്ഞത്. അതൊഴിവാക്കാൻ തയ്യാറില്ലാത്ത ബഹീർ തരം കാട്ടുന്ന ആക്ക് കാലഘട്ടം ജൂതും ചെയ്യൂല. ഇപ്പറകം ബഹീലായിട്ടുണ്ട് ജല്ലിന്നു, പ്രയോഗം കണ്ട മുജാനസനത്ത് കണ്ടപ്പ ബഹീറിന്റെ ഭാഗത്ത് ജാദാന്ന് പ്രയോഗിച്ച് ജോത് ചെയ്യൽ, ധർമ്മം ചെയ്യൽ, അവതാരം ചെയ്യൽ. ഇവന്റെ ഭാഗത്ത് എതിന്നു ബഹീൽ തരം കാട്ടിയെന്നാണ്. ജൂതും ബഹീതനും തമ്മിൽ ഇങ്ങനെ ഒപ്പിച്ചുണ്ടാ ആ മുനാസബത്ത് നോക്ക്. വസൂഇല ശബിലിയു, ശബിലിമാവനോട് ചോദിക്കപ്പെട്ട് അന്നാത്തിൽ ആരിഫിന്റെ വസ്പിനെ കുറിച്ച് ഫഖാല ബറു ലിസാനുഹു ബിദിക്രില്ലാഹി നാതിഖുൻ വഖൽബുഹു ബിഹുജ്ജത്തില്ലാഹി സാദിഖുൻ വസിർഹു ബിവഅദില്ലാഹി വാസിഖുൻ വറൂഹുഹു ഇലാ സബീലില്ലാഹി സാബിഖുൻ എന്ന് നന്ദൊരു വാക്കാന്ന് പഠിച്ചോളൂ. ഒരു ആരിഫ് എന്ന് പറഞ്ഞെങ്കിൽ ലിസാനുഹു ബിദിക്രില്ലാഹി നാതിഖുൻ,
അദ്ദേഹത്തിൻ്റെ നാവ് അള്ളാഹുടെ ദിക്കറ് കൊണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് നുത്തുക്കൾ. പക്ഷേ നിച്ചാൻ പോരാല്ലോ, വക്കൽബുഹു അവൻ്റെ കൽബോ സാധിക്കും ബി ഹുജ്ജത്തില്ല, അള്ളാഹുൻ്റെ ഹുജ്ജത്ത് കൊണ്ട് തസ്ദീഖാക്കുന്ന ആളാണ്. അതിന് കൽബിൻ്റെ അപ്പുറമുണ്ട് സിർറ്, ഇത് ഓരോ മേഖലകളാണ്. മനുഷ്യനിക്ക് ആ വർത്തന്തുണ്ട്, ഒരു ജസദ് എന്നൊരു കൂടാരമുണ്ട്, മണ്ണോട് നിർമ്മിച്ച കൂടാരം, ചതലിലെ കൂടാരം കണ്ടു അതുപോലെ. അതിൻ്റെ ഉള്ളിൽ എന്തുണ്ട്? റൂഹുണ്ട്. റൂഹിന് ലാഹിരിയായ ആലാത്തുകളുണ്ട്, ബാത്തിനിയായ ആലാത്തുമുണ്ട്. ലാഹിരിയായ ആലാത്ത് എന്താ? ഈ തടിയിലെ കണ്ണ്, ഈ മൂക്ക്, കയ്യ്, കാല്, ബെരണ്ട് ഇതെല്ലാം ആയിരിക്കുള്ളതെന്ന്. റൂഹിൻ്റെ ആവശ്യത്തിന് വണ്ടിയിൽ ഫിറ്റ് ചെയ്ത സാധനങ്ങളല്ല. വണ്ടി ഓടിക്കുന്ന സ്റ്റാരിങ് ഉണ്ടാകും, ക്ലച്ച് ഉണ്ടാകും, ബ്രേക്ക് ഉണ്ടാകും, ഗിയർ ഉണ്ടാകും, ഇതെല്ലാം ആയിരിക്കുള്ള ഡ്രൈവർക്ക് ഉണ്ടാകുന്ന കാരണം തന്നെ കൊണ്ട് പോയത്. ഒരു കാറിന് രണ്ട് ഹെഡ് ലാമ്പുണ്ട്, പിന്നെ റേഡിയേറ്ററുണ്ട്, ക്ലച്ച് ഉണ്ട്, ബ്രേക്ക് ഉണ്ട്, നല്ല കാറ്റുള്ള ടയറുണ്ട്. ഇതുകൊണ്ട് കാറിന് എന്താ കാര്യം പറഞ്ഞട്ടെ? ആവശ്യം അതാണ്. അയാൾക്ക് എന്താക്കണം? ഇത് തെളിച്ചുകൊണ്ട് പോകണം, അതിൻ്റെ കാര്യം നേടിയും പോകണം, അതിനൊരു ലക്ഷ്യമുണ്ട്. വണ്ടി ഓടിച്ചിട്ട് വെറുതെ ഇങ്ങനെ കറങ്ങുന്നതല്ല ലക്ഷ്യം. അപ്പൊ റൂഹിന് ലാഹിനിയായ ആലാത്താണ് ഇത് കാണുന്ന കണ്ണും ചെവിയും മൂക്കും നാവും എല്ലാം തന്നെ. അതിനുള്ളിൽ ബാത്തിനിയായ ആലാത്തുണ്ട്, അതിൻ്റെതായ ലക്ഷ്യം നിർവഹിക്കാൻ. അതിൽപ്പെട്ട ഒന്നാണ് കൽബ്. മിഞ്ഞാ നിബ്രാനായി ചോദിച്ചില്ലേ കൽബ് റൂഹ എന്നാണോ? റൂഹിന്റെ ആലത്താണ് കൽബ്. പിന്നെ ചിലപ്പോൾ എന്താക്കും, ഈ കൽബിനെ പിടിച്ച് തന്നെ റൂഹെന്നും റൂഹിനെ പറ്റി കൽബ് എന്നും പറയാറുണ്ട് എന്ന് ഈ ഹയ്യയിൽ പറഞ്ഞിട്ടുണ്ട്. ഹക്കീക്കത്തം പറഞ്ഞാൽ രണ്ടും രണ്ടാം. ഇനി കൽബിൻ്റെ ഉള്ളിലുണ്ട് സിർറ് എന്നുണ്ട്, അതിൻ്റെ ഉള്ളിൽ മറ്റൊന്ന്. ഈ കൽബിൻ്റെ ഹാലം എന്താ വെച്ചാൽ ചിലപ്പോൾ മൊത്ത കോലായി ഇരിക്കും. അതിനേക്കാണ് ഉള്ളിലെ സിറുണ്ടാവും അവിടെ കൽബിൻ്റെ അകത്ത്. അതാണിപ്പോൾ പറഞ്ഞത് അവതിൻ്റെ സിറ്. അപ്പോൾ ഇവിടെ എന്താ, ഈ പുറത്തെ ആലത്തിൽ നുത്തുക്കുണ്ട്, അതിൻ്റെ ഉള്ളിലോ കൽബിൽ സിദുക്കുമുണ്ട്. അതിൻ്റെ ഉള്ളിൽ ബിവാദില്ലാഹി വാസിക്കുന്ന അള്ളാഹു താല വാദാ ചെയ്തെല്ലാം ഉറപ്പ് തന്നെയാണ്. മാഷാ അല്ലാഹു ഖാന വമാലം യഷയിലം നിൽക്കും. ലോകം ഭരിക്കുന്ന അള്ളാഹു എന്താ തീരുമാനിച്ചത് അതോടെ നടപ്പിൽ വരും. എന്താ തീരുമാനിക്കാത്തത് അതോ നടക്കൂല. അതിൻ്റെ അപ്പുറതോ റൂഹു, അദ്ദേഹത്തിൻ്റെ റൂഹ് ഇലാ സബീലില്ലാഹി സാബിഖുന, അള്ളാഹുന്റെ സബീലിലേക്ക് മുമ്പന്തിയിൽ എത്തിയിട്ടുണ്ട്, ആരെ പിന്നക്കില്ല. അപ്പൊ റൂഹ അടങ്ങനെയായല്ലോ. ഇനി പൊതുവിലായത്താണ്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി എന്ന് പറഞ്ഞിട്ട് ചിലർ പ്രഖ്യാപിച്ചു അല്ലേ. അപ്പോൾ ചില ആൾക്കാർക്ക് എന്തായി, തങ്ങളില്ലെങ്കിൽ പിന്നെ ഞമ്മ എന്തിനാന്ന്? അപ്പൊ തങ്ങൾക്ക് വേണ്ടിയല്ലല്ലോ ഇവിടെ ജീവിക്കുന്നത്, തങ്ങൾക്ക് വേണ്ടിയല്ലോ നിങ്ങൾ മുസ്ലിമായിരുന്നു, തങ്ങൾ വഫാത്തായാൽ മുസ്ലിം ആവണ്ടേ? അതാണ് ഇപ്പൊ സൂചിപ്പിക്കുന്നത്. അത് ചിലരുണ്ടാവും, ഉസ്താദുണ്ടാ ഇല്ല വല്ലീവ ഞാനില്ല അമ്മ ഒറ്റപ്പോക്ക്. ഉസ്താദിന് വേണ്ടിയാ പഠിക്കാൻ വരുന്നത്? അതാണ് ഇപ്പോൾ പറയുന്നത് മുഹമ്മദുൻ ഇല്ലാ റസൂൽ. അങ്ങോട്ട് വെക്കാം.